ഇവിടെ നിൽക്കുന്ന താല്പര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പൂർണ്ണമായിട്ട് മാറിപ്പോവുകയല്ല, എന്നെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ദൗത്യം ഞാൻ ഏറ്റെടുക്കുന്നു. അത് ആ ദൗത്യം തോടും 100% നീതി പുലർത്താൻ ഞാൻ പരമാവധി ശ്രമിക്കും. ഞാൻ സ്വാഭാവികമായും ഇവിടെ ഉണ്ടാകുകയും ചെയ്യും. ഇതിനകത്ത് യാതൊരു അസംതൃപ്തിയില്ല. ഇത് പിന്നെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് മതേതരത്വ ജനാധിപത്യ ശക്തികൾക്ക് നേതൃത്വം നൽകുന്നതിന്, കോൺഗ്രസിനെ സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺഗ്രസ് അധ്യക്ഷൻ്റെ തീരുമാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി. നമസ്കാരം. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഉമ്മൻചാണ്ടി പദവികളിലേക്ക് തിരിച്ചു വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ പദവികളിൽ നിന്നും മാറി നിന്ന ഉമ്മൻചാണ്ടിക്ക് AICC ജനറൽ സെക്രട്ടറിയായാണ് പുതിയ നിയോഗം. കോൺഗ്രസ് വട്ടപൂജ്യമായ ആന്ധ്രാപ്രദേശിൻ്റെ ചുമതല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 1 വർഷം മാത്രം ബാക്കി നിൽക്കെ ഉമ്മൻചാണ്ടി ഏൽപ്പിച്ചത് ഭാരിച്ച ദൗത്യമാണ്. കേരളം വിട്ടൊരു ഉമ്മൻചാണ്ടിയെ ഇതുവരെ കോൺഗ്രസ് രാഷ്ട്രീയം കണ്ടിട്ടില്ല. ഒപ്പമുണ്ടായിരുന്നവരും പിൻഗാമികളുമൊക്കെ ദേശീയ രാഷ്ട്രീയത്തിലും കേന്ദ്ര മന്ത്രിസഭകളിലുമൊക്കെ നിറഞ്ഞു നിന്നപ്പോഴും ഉമ്മൻചാണ്ടി കേരളത്തിൽ തന്നെ സ്വയം ഒതുങ്ങി. അവിടെ നിന്ന് ദില്ലിയിലേക്ക് വണ്ടി കയറുകയാണ് 74-ാം വയസ്സിൽ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് ഉയർത്തുകയാണോ രാഹുൽ ഗാന്ധി? അതോ കേരളത്തിൽ നിന്ന് പറിച്ചു മാറ്റി സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുകയാണോ? ഇത് വാഴ്ത്തലാണോ വീഴ്ത്തലാണോ? ഈ വിഷയത്തിൽ AICC സെക്രട്ടറി ശ്രീ PC വിഷ്ണുനാഥ്, രാഷ്ട്രീയ നിരീക്ഷകനും ഹൈക്കോടതിയിലെ അഭിഭാഷകനുമായ ശ്രീ A ജയശങ്കർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ ജോർജ് പൊടിപ്പാറ, അല്പസമയത്തിനകം MES നേതാവായ ഡോക്ടർ ഫസൽ ഗഫൂറും ന്യൂസ് അവറിൽ ചേരും. ശ്രീ PC വിഷ്ണുനാഥ്, കേരളം വിട്ട് വലിയ രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്ത ഉമ്മൻചാണ്ടിയെ നമുക്ക് പരിചയമില്ല. അദ്ദേഹത്തിന് കേന്ദ്രത്തിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ എത്രയോ മുമ്പേ പോകാമായിരുന്ന അവസരങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം കേരളമാണ് തിരഞ്ഞെടുത്തത്. പുതുപ്പള്ളിയിലെ വീടും പരിസരവും പിന്നെ തിരുവനന്തപുരത്തെ രാഷ്ട്രീയ നീക്കങ്ങളും കേരളമാകെയുള്ള സഞ്ചാരങ്ങളും ജനക്കൂട്ടത്തോട് ഒപ്പമുള്ള നീണ്ട മണിക്കൂറുകളുമൊക്കെ ആസ്വദിച്ച് നീങ്ങുന്ന ഉമ്മൻചാണ്ടിയാണ് നമുക്ക് പരിചയമുള്ളത്. അവിടെ നിന്ന് AICC ജനറൽ സെക്രട്ടറി പദവിയിലേക്കുള്ള ഉമ്മൻചാണ്ടിയുടെ ഈ മാറ്റം, 74-ാം വയസ്സിലെ ഈ പുതിയ ദൗത്യം, അത് അദ്ദേഹത്തെ വലിയ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണോ അതോ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സേവനം അവസാനിപ്പിക്കുന്നതിന് തുല്യമാണോ? ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഇന്ന് AICCയുടെ ജനറൽ സെക്രട്ടറിയായി ലഭിച്ചിരിക്കുന്ന ദൗത്യം രാഹുൽ ഗാന്ധി ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. കാരണം AICCയുടെ പ്രസിഡൻ്റായി ശ്രീ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ജാഗ്രതയോടുകൂടി 2019 ലോകസഭാ തിരഞ്ഞെടുപ്പിൻ്റെ വെല്ലുവിളികളെ നേരിടാനുള്ള ഒരു സംഘത്തെ അദ്ദേഹം തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ പരിചയസമ്പന്നതയ്ക്കും യുവത്വത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സംഘടന പുനഃസംഘടനയാണ് നടത്തുന്നത്. സാധാരണ AICC പ്രസിഡൻ്റ് വന്നതിന് ശേഷം ഒരു ലിസ്റ്റിൽ AICCയുടെ ഭാരവാഹികൾ ഇങ്ങനെ വരുന്ന ഒരു രീതിയാണുള്ളത്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലെ ചുമതലയുണ്ടായിരുന്ന ആളുകളെ അതിന് ഉചിതരായ ജനപിന്തുണയുള്ള അനുഭവസമ്പത്തുള്ള മുന്നണി സംവിധാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുള്ള പരിചയമുള്ള നേതൃത്വത്തെ കണ്ടെത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് 2 തവണ രാജസ്ഥാനിലെ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെഹ്ലോട്ടിനെ സംഘടനാ ചുമതലയോടുകൂടി അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ മധ്യപ്രദേശിൽ ജ്യോതിരാദിത്യ സിന്ധ്യക്കുണ്ടായിരുന്ന ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച ചുമതലയിലേക്ക് അവിടുത്തെ പ്രസിഡൻ്റായി കമൽനാഥിനെ പോലെയുള്ള ഉമ്മൻചാണ്ടിയുടെ സമകാലികനായ തലമുതിർന്ന നേതാവിനെ PCC അധ്യക്ഷനായി നിയോഗിച്ചുകൊണ്ട് അങ്ങനെ എല്ലാം ഒരു വലിയ സൂക്ഷ്മതയോടുകൂടി ഒരു കെയർഫുള്ളായിട്ടുള്ള ഒരു സിലക്ഷൻ അദ്ദേഹം 2019 വേണ്ടി അദ്ദേഹത്തിൻ്റെ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും ഉപയോഗിക്കുകയാണ്.
ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയുമ്പോൾ കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി, യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണി സംവിധാനത്തിൻ്റെ കൺവീനറായി, ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്ന ചുമതലയിലുണ്ടായി, രണ്ട് തവണ മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, അനുഭവ സമ്പത്തുള്ള ഒരു നേതാവിനെ, ആന്ധ്രാപ്രദേശ് പോലൊരു സംസ്ഥാനമാണ്, വൈ എസ് രാജശേഖര റെഡ്ഡിയുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ മകൻ കോൺഗ്രസിൽ നിന്നും വിട്ടുപോയി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായി, അവിടെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ ആന്ധ്ര മുഖ്യമന്ത്രി ശ്രീ ചന്ദ്രബാബു നായിഡു ബി ജെ പിയുമായി ഇടഞ്ഞ് ബി ജെ പിയുടെ സഖ്യം ഉപേക്ഷിച്ച് എൻ ഡി എയിൽ നിന്നും മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വിനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ അപ്രസക്തമായ കോൺഗ്രസിൻ്റെ സാന്നിധ്യമുള്ള ഒരു സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ സാധ്യതകളെ ഉണ്ടാക്കിയെടുക്കുക എന്ന വലിയ ദൗത്യമാണ് അനുഭവ സമ്പത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവന്ന് ശ്രീ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത്. ആന്ധ്രയിലെ സ്ഥിതി പരിതാപകരമെന്ന് പറഞ്ഞാൽ പോരാ. ലോക്സഭയിൽ ഒരൊറ്റ എം പി യെ ജയിപ്പിക്കാൻ കോൺഗ്രസിനായില്ല, നിയമസഭയിൽ ഒരൊറ്റ എം എൽ എ ഇല്ല. ആ സംസ്ഥാനം ഭരിച്ചിരുന്ന പാർട്ടിയാണ്, അതിൻ്റെ അവസ്ഥയാണ് ഈ ഒരു എം എൽ എ പോലും ഇല്ലാത്ത, ഒരു എം പി പോലും ഇല്ലാത്ത നിലയിലുള്ളത്. അപ്പോൾ വട്ടപൂജ്യത്തിൽ തുടങ്ങണം ഉമ്മൻചാണ്ടി. അതെ, അതാണല്ലോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആന്ധ്ര വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എടുത്ത തീരുമാനം, ആ തീരുമാനം ഒരു വാക്ക്, തെലങ്കാന ഇലെ ജനങ്ങൾക്ക് കൊടുത്ത ഒരു വാക്ക് പാലിക്കാൻ വേണ്ടി എടുത്ത തീരുമാനമാണെങ്കിൽ പോലും ആ തീരുമാനത്തിന് തൊട്ടുമുമ്പത്തെ അവസ്ഥ അറിയാമല്ലോ. ആ തീരുമാനം ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസിനെ തകർത്തു എന്നുള്ളത് ശരിയായ ഒരു കാര്യമാണ്, നിരീക്ഷണമല്ല, അതൊരു വസ്തുതയാണ്. അവിടെ കോൺഗ്രസ്സിന് ഇപ്പോൾ പുതിയ സാധ്യത ഉണ്ടായി വന്നിരിക്കുകയാണ്. കാരണം കർണാടകത്തിലെ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശുകാരായിട്ടുള്ള ജനങ്ങളോട് കോൺഗ്രസ്സിന് വോട്ട് ചെയ്യണമെന്ന് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു പരസ്യമായി ആഹ്വാനം ചെയ്യുന്നിടത്തേക്ക് രാഷ്ട്രീയം മാറുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിലെല്ലാം അവസാനിച്ചു എന്ന് കരുതണ്ട. രാഷ്ട്രീയത്തിൽ ഒരു ദിവസം ഒരു തീരുമാനമാണല്ലോ അവിടെ കോൺഗ്രസിനെ ഇല്ലാണ്ടാക്കിയത്. അതുപോലെ മറ്റ് രാഷ്ട്രീയം മാറുകയാണ് അവിടുത്തത്. അപ്പോൾ അത്തരം സാധ്യതകളെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മുൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേച്ചറിലുള്ളൊരു രാഷ്ട്രീയ നേതാവ് അവിടെ ചെല്ലുന്നു. ഞാൻ സൂചിപ്പിച്ച ഇടത്തേക്ക് വരികയാണ്, ഇതിനു മുൻപ് പലതവണ അദ്ദേഹത്തോട് ഇത്തരം ആവശ്യങ്ങൾ കോൺഗ്രസ് നേതൃത്വം ശ്രീ രാഹുൽ ഗാന്ധി തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കേരളമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചോയ്സ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ കോൺഗ്രസ് പ്രസിഡന്റ് 2019 വെല്ലുവിളിയുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ രാജ്യത്തെ ഓരോ കോൺഗ്രസ് നേതാവിനും അതിനൊപ്പം നിൽക്കാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ചലഞ്ച് ആയിട്ടുള്ള ഒരു ജോബ് ഞാൻ ഏറ്റെടുക്കുന്നു. അതേസമയം തന്നെ ഉമ്മൻചാണ്ടി കേരളത്തിൽ നിന്ന് മാറുമെന്ന് ആരും കരുതുന്നില്ല. കാരണം ചെങ്ങന്നൂരാണ് ഞാനിരിക്കുന്നത്. ഈ ചെങ്ങന്നൂർ ബൈഇലക്ഷനുമായി ബന്ധപ്പെട്ട് മാണി സാറിനെ അടക്കം തിരികെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾക്കടക്കം നേതൃത്വം നൽകിക്കൊണ്ട് പ്രതിപക്ഷ നേതാവിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് കേരളത്തിലെ സ്ഥാനത്തു നിന്നും മാറിയെങ്കിൽ പോലും കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഏത് ആവശ്യങ്ങൾക്കും ഓടി നടന്നുകൊണ്ട് യു ഡി എഫിനെ ഏകോപിപ്പിച്ചുകൊണ്ട് സാന്നിധ്യം കേരളത്തിലുണ്ട്. ഈ ഉമ്മൻചാണ്ടി ചെങ്ങന്നൂരിൽ എങ്ങനെ നിറഞ്ഞു നിന്നുവെന്ന് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബയോഗങ്ങളിൽ വൻ ജനക്കൂട്ടമായിരുന്നു. കോൺഗ്രസിലെ ഒരു നേതാവിനും പ്രതിപക്ഷ നേതാവിനടക്കം ആർക്കും അത്തരത്തിൽ ആളുകളെ സംഘടിപ്പിക്കാൻ അവരുടെ ഒരു യോഗത്തിനും ഒരു കുടുംബയോഗത്തിനുമായില്ല. അതൊരു വാസ്തവമാണ്. ഉമ്മൻചാണ്ടി ഉള്ളിടത്താണ് കോൺഗ്രസിൽ ആൾക്കൂട്ടമുള്ളത്. ഉമ്മൻചാണ്ടി ഉള്ളിടത്തേക്കാണ് കേരളത്തിൽ കോൺഗ്രസ്സുകാരെത്തുന്നത്. പാർട്ടി അണികൾക്കിടയിൽ ഇത്രയും സ്വീകാര്യനായ മറ്റൊരു നേതാവില്ലെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കും ഉമ്മൻചാണ്ടിയോളം സ്വീകാര്യനായ മറ്റൊരു നേതാവില്ല. ഉമ്മൻചാണ്ടി കേരളത്തിലെ കോൺഗ്രസിൻ്റെ ജീവശ്വാസമാണ്. പ്രവർത്തകരെ അടുപ്പിക്കാൻ ഉമ്മൻചാണ്ടിക്കാവും. ഒരു പദവിയില്ലാതിരുന്നിട്ടും ചെങ്ങന്നൂരിൽ അദ്ദേഹം അത് പ്രവർത്തിച്ച് കാണിച്ചതുമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കെ അദ്ദേഹത്തിന് പോലും ഇഷ്ടമില്ലാത്ത ഒരു തീരുമാനമാണ് എ ഐ സി സി ഈ ഉത്തരവാദിത്വത്തിലൂടെ അടിച്ചേൽപ്പിച്ചതെന്ന് ആളുകൾ പറഞ്ഞാൽ അത് എതിർക്കേണ്ട ഒരു കാര്യമാണോ ശ്രീ വിഷ്ണുനാഥ്? അല്ല, ആ വാദത്തിൽ യാതൊരു വസ്തുതയുമില്ല. കാരണം ശ്രീ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സേവനവും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ സേവനം, അദ്ദേഹം സ്വാഭാവികമായും ദേശീയ തലത്തിൽ ഉണ്ടാക്കുന്ന ഒരു ടീമിലേക്ക് വേണമെന്നുള്ള ആഗ്രഹം ദീർഘമായ കാലമായി അദ്ദേഹം ഉമ്മൻചാണ്ടിയോട് സംസാരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ തീർച്ചയായും ദേശീയ നേതൃത്വത്തിൽ ശേഖാനിനെ അടക്കമുള്ള നേതാക്കന്മാർ ഉമ്മൻചാണ്ടി സാറിനോട് ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഇപ്പോൾ പാർട്ടി എല്ലാവരുടെയും മുഴുവനായിട്ടുള്ള സേവനവും അവരുടെ അനുഭവ സമ്പത്തും രാജ്യത്ത് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് ആവശ്യമാണ്. അപ്പോൾ ഈ സമയത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം അതിന് സമ്മതം മൂളിയിട്ടുള്ളത്, പൂർണ്ണമായ മനസ്സോടുകൂടി അദ്ദേഹം പോകുന്നത്. അദ്ദേഹം അതേസമയം തന്നെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവിനോടൊപ്പം അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ട് UDFലെ മറ്റ് നേതാക്കന്മാരോടൊപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. അദ്ദേഹം ഏതാനും ദിവസം മുമ്പ് ഈ ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ഞങ്ങളോട് സംസാരിച്ചിരുന്നു. അന്ന് AICC നേതൃത്വത്തിലേക്ക് AICC പദവികളിലേക്ക് അദ്ദേഹം എത്തുമോ എന്നും അങ്ങനെ ഒരു ആവശ്യം ആഗ്രഹം കോൺഗ്രസ് നേതൃത്വത്തിന് ഉണ്ടല്ലോ എന്നും ഒക്കെ ചോദിച്ചിരുന്നു. അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി ശ്രദ്ധിക്കാം. കേന്ദ്ര നേതൃത്വത്തിന് AICC താങ്കളുടെ ഒരു പ്രവർത്തനം ഏറെ അനിവാര്യമായ ഒരു സാഹചര്യമല്ലേ ഇത്? പ്രത്യേകിച്ചും അനുഭവ പരിജ്ഞാനം കൊണ്ട് ഇന്ത്യയിലെ ഏത് മുതിർന്ന നേതാക്കൾക്കും ഒപ്പം താങ്കളുണ്ട്. പിന്നെ ഞാൻ എന്നും കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്, എന്നും അങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു മനസ്സും എൻ്റെ താല്പര്യവും എല്ലാം കേരളത്തിൽ എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ശ്രീ ജയശങ്കർ, അങ്ങനെ കേരളത്തിൽ മാത്രം പ്രവർത്തിക്കാനും കേരളത്തിൽ ഉത്തരവാദിത്വം നിർവഹിക്കാനും ഉള്ള ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹത്തിന് അപ്പുറത്തേക്ക് പ്രവർത്തിക്കുകയായിരുന്നോ രാഹുൽ ഗാന്ധി? എൻ്റെ ബിനു, ഈ കൊടത്താൽ കൊല്ലത്തും കിട്ടും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. കൊടത്താൽ കോട്ടയത്തും കിട്ടും എന്നാണ് ഇന്നത്തെ AICC തീരുമാനം വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ ആ പഴഞ്ചൊല്ലി വേണമെങ്കിൽ മാറ്റി പറയാം. 1995 ശ്രീ കെ കരുണാകരനെയും 2004 ശ്രീ എ കെ ആന്റണിയെയും ദേശീയ നേതാക്കളാക്കുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ച ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. അപ്പോൾ അതേ വിധി അദ്ദേഹത്തിനും ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു ദേശീയ നേതാവാക്കി ഉയർത്തിയിരിക്കുകയാണ്. പക്ഷേ കരുണാകരൻ വ്യവസായ മന്ത്രിയായിട്ടാണ് ഡൽഹിക്ക് പോയത്. ആന്റണി രാജ്യസഭാ മെമ്പറായി, പിന്നീട് പ്രതിരോധ മന്ത്രിയായി 9 കൊല്ലം പ്രവർത്തിച്ച് നമുക്കറിയാം. പക്ഷേ നിർഭാഗ്യവശാൽ ശ്രീ ഉമ്മൻചാണ്ടിക്ക് അവിടെ മന്ത്രിയാകാനായിട്ട് ലാവണമൊന്നും ഇല്ലാത്തതുകൊണ്ട്, കേന്ദ്രത്തിൽ BJP ഭരണമായതുകൊണ്ട് കോൺഗ്രസ്സിന് നട്ടാൽ പുല്ല് പോലും മുളക്കാത്ത ആന്ധ്രാപ്രദേശിൻ്റെ ദൗത്യമാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനലബ്ധിയിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ മരിച്ചുപോയ കരുണാകരൻ്റെ ആത്മാവിന് ഒരു പരിധി വരെ നീതി കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആന്റണിക്കും ഒരു പരിധി വരെ സന്തോഷിക്കാനുള്ള വകയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടിക്ക് വേണമെങ്കിൽ എത്രയോ കൊല്ലം മുമ്പ് AICC നേതാവായിട്ട് പോകാമായിരുന്നു. 25 കൊല്ലം അല്ലെങ്കിൽ 30 കൊല്ലം മുമ്പ് അദ്ദേഹം ഇതുപോലൊരു ദൗത്യം ഏറ്റെടുത്തെങ്കിൽ അതിനൊരു പ്രസക്തി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ദേശീയ നിലയിൽ ശോഭിക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹം കഴിവുള്ള പ്രാപ്തിയുള്ള നേതാവാണ്, അനുഭവ പരിചയമുള്ള ആളാണ്, നല്ല സംഘാടകനാണ്, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ പിൽക്കാലത്ത് വലിയ ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായി എന്നുള്ള സത്യമാണെങ്കിൽ പോലും നല്ല ജനപിന്തുണയുള്ള പ്രവർത്തകരുടെ ഇടയിൽ വലിയ ആവേശം ഉണർത്താൻ കഴിയുന്ന നേതാവാണ്. വിനു നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം അദ്ദേഹം വഹിച്ച പങ്ക് വളരെ നിസ്തുലമാണ്, യാതൊരു സംശയമില്ല. കോൺഗ്രസ്സുകാരുടെ പ്രവർത്തകരുടെ നേതാവാണ് ശ്രീ ആന്റണി, ശ്രീ ഉമ്മൻചാണ്ടി, അതിൽ യാതൊരു സംശയമില്ല. കരുണാകരന് ശേഷം ജനങ്ങളെ ഇത്രയധികം ഉത്തേജിപ്പിച്ച വേറൊരു കോൺഗ്രസ് നേതാവ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സമീപകാലത്തുണ്ടായ പല ആഖ്യാതികളും മറ്റേ ദുരനുഭവങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ട്. താൻ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിൽക്കട്ടെ. ഇപ്പോൾ അദ്ദേഹത്തെ മാറ്റിയത് തീർച്ചയായിട്ടും പുതിയ നേതാവിന് വഴിയൊരുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അശോക് ഗെഹ്ലോട്ടിനെ മാറ്റിയ കാര്യം പറഞ്ഞു, വളരെ സത്യമാണ്. ഗെഹ്ലോട്ടിനെ മാറ്റി എന്തിനാ? സച്ചിൻ പൈലറ്റിൻ്റെ വഴി തെളിക്കാൻ വേണ്ടിയിട്ടാണ്. സച്ചിൻ പൈലറ്റിൻ്റെ ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുത്തിരിക്കുന്നത് രാജസ്ഥാനിലേക്ക് അടുത്തതിൻ്റെ 2-3 മാസങ്ങൾക്ക് ശേഷം അവിടെ തിരഞ്ഞെടുപ്പടക്കാൻ പോവുകയാണ്. അവിടെ ഗെഹ്ലോട്ടിനെ പോലെ ഒരു വൃദ്ധനായ നേതാവിനെ മാറ്റിയിട്ട് പൈലറ്റിനെ പോലെ ചെറുപ്പക്കാരനായ ഒരാളെ AICC പരീക്ഷിക്കുന്നു. ആ പരീക്ഷ വിജയിക്കോ ആര് ഗെഹ്ലോട്ട് ഇനി വേല വയ്ക്കുമോ എന്നുള്ളതൊക്കെ വേറെ ചോദ്യങ്ങളാണ്. ഏതായാലും അങ്ങനെ ഒരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. കേരളത്തിൽ തന്നെ KPCC പ്രസിഡന്റ് മാറാൻ പോകുന്നു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. MM ഹസ്സൻ താൽക്കാലിക പ്രസിഡന്റാണ്. ഹസ്സന് പകരം പുതിയൊരു പ്രസിഡന്റ് വരാൻ പോകുന്നു, എനിക്ക് തോന്നുന്നത് VD സതീശനോ മറ്റോ ആയിരിക്കും. അപ്പോൾ ഒരു ചെറുപ്പക്കാരനായ നേതാവിന് സ്ഥാനം നൽകാൻ വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടിയെ പോലെ ഒരാളെ തൽക്കാലത്തേക്ക് ആന്ധ്രയിലേക്ക് വിട്ടിരിക്കുന്നത്. ആന്ധ്രയിലെ കോൺഗ്രസിൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. അവിടെ DCCയുടെ പല ആഫീസുകളും തുറക്കുന്നില്ല, അടിച്ചു വരുന്നില്ല, മാറാല പോലും തൂത്തുകളയാൻ ആളില്ലാത്ത അവസ്ഥയാണ്. പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ല കോൺഗ്രസിന്. തെലങ്കാന സംസ്ഥാനം രൂപീകരിച്ചതിന് വലിയ വില കൊടുക്കേണ്ട വന്ന ഒരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അവിടെ ഈ പാർട്ടി ഇല്ല. ഇനി ഉമ്മൻചാണ്ടി ചെന്നിട്ട് നാട്ടുപിടിപ്പിച്ചിട്ട് വേണം വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മിക്കവാറും ഈ വർഷം തന്നെ നടക്കാനാണ് സാധ്യത. രാജസ്ഥാൻ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പുകളുടെ കൂട്ടത്തിൽ
ലോക്സഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്താനാണ് സാധ്യത. കാരണം രാജസ്ഥാനിലും മറ്റുമൊക്കെ ബി ജെ പിക്ക് വലിയ പരാജയം ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ വലിയ പരാജയത്തിന് മുമ്പായിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ, ഇതോടൊപ്പം നടത്തുകയാണെങ്കിൽ അത്ര ഇതിൻ്റെ ആഘാതം കുറയ്ക്കാൻ കഴിയും. മാത്രമല്ല വ്യവസായികളും മറ്റും കോൺഗ്രസ്സിന് പണം കൊടുക്കുന്നത് തടയാനും സാധിക്കും. ഇപ്പോൾ കോൺഗ്രസ്സിന് പൈസ കൊടുക്കാൻ ആരുമില്ല. കോൺഗ്രസ് വളരെ ദരിദ്രമായ ഒരു പാർട്ടിയായിട്ട് നിൽക്കുകയാണ്. പാർട്ടിയുടെ ദാരിദ്ര്യം മാത്രമല്ല, ആരും പൈസ കൊടുക്കില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നാൽ ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഐക്യത്തിലേക്ക് വന്നിട്ടില്ല. അവർ ഐക്യത്തിൽ എത്തുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്താനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഈ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒറീസ മുതലായ സംസ്ഥാനങ്ങളിലും ഈ കൂട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മുമ്പിലുള്ള ദൗത്യം വളരെ വളരെ ഭാരിച്ചതാണ്. വരുന്ന ഒക്ടോബർ മാസത്തിനകത്ത് കോൺഗ്രസ്സിന് അവിടെ ഒരു അടിത്തറ ഉണ്ടാക്കാൻ കഴിയുമോ? കോൺഗ്രസ്സിന് ഒരു എം എൽ എ ജയിപ്പിക്കാൻ കഴിയുമോ? ഒരു എം പിയെ ജയിപ്പിക്കാൻ കഴിയുമോ ആന്ധ്രാപ്രദേശിൽ? എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നെ വൈ എസ് ആർ കോൺഗ്രസ്സിനെ സോണിയ കോൺഗ്രസ്സിൽ ലയിപ്പിക്കേണ്ടതായിട്ട് വരും. ജഗൻമോഹൻ റെഡ്ഡി അത്ര ബുദ്ധിയില്ലാത്ത ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ ഈ സോണിയ കോൺഗ്രസ്സിനെ വൈ എസ് ആർ കോൺഗ്രസ്സിൽ ലയിപ്പിക്കുക, അങ്ങനെ എനിക്ക് കുഴപ്പമില്ല. അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ ആളുണ്ട്. ഈ മമതാ ബാനർജിയുടെ കൂടെ കോൺഗ്രസ് പ്രവർത്തകർ പശ്ചിമബംഗാളിൽ നിന്ന പോലെയാണ്. പശ്ചിമ ഈ ആന്ധ്രയിലുള്ള മൊത്തം കോൺഗ്രസ്സുകാരും വൈ എസ് ആർ കോൺഗ്രസ്സിൽ ചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ഈ സോണിയ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഇല്ല, അതാണ് വസ്തുത. ആ സ്ഥലത്തേക്കാണ് ശ്രീ ഉമ്മൻചാണ്ടി അയച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കുമ്മനത്തിൻ്റെ കാര്യം ചർച്ച ചെയ്തു. കുമ്മനത്തിന് പണിഷ്മെൻ്റ് ട്രാൻസ്ഫർ ആണോ എന്ന് ചോദ്യം ചോദിച്ചില്ല. ഇവിടെ അതേ സ്ഥിതി വന്നിരിക്കുകയാണ്. രണ്ടുപേരും കോട്ടയത്തുകാരാണ്. ശ്രീ കുമ്മന രാജശേഖരനും പുതുപ്പള്ളി ശ്രീ ഉമ്മൻചാണ്ടി വേറെ അടുത്തടുത്ത നാട്ടുകാരാണ്. 9 രൂപ പോയിൻ്റാണ് പുതുപ്പള്ളിയിൽ നിന്ന് കുമ്മനത്തേക്ക്. ഇതാ ഇന്നലെ കുമ്മനമാണെങ്കിൽ ഇന്ന് ഉമ്മൻചാണ്ടിയാണ്, ഇന്ന് നീ നാളെ ഞാൻ എന്ന് പറഞ്ഞ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഡോക്ടർ ഫസൽ ഗഫൂർ, ശ്രീ ജയശങ്കർ നിരീക്ഷിച്ചതുപോലെ കാണേണ്ടതാണോ ഈ സ്ഥാനമാറ്റം? ഉമ്മൻചാണ്ടിയെ ശ്രീ പി സി വിഷ്ണുനാഥ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ്സിന് വേരോട്ടമുണ്ടാക്കാൻ കഴിയുന്നിടത്തൊക്കെ കൂടുതൽ സുപ്രധാനമായ ദൗത്യങ്ങൾ ഏൽപ്പിച്ച് പുതിയ നേതാക്കളെ അയക്കുന്നതിന് ഒപ്പം ഒരു ദൗത്യമേൽപ്പിക്കുന്നു. അദ്ദേഹത്തെ ദേശീയ നേതൃത്വം കുറച്ചുകൂടി ഉയർന്ന ഒരു സ്ഥലത്തേക്ക് പ്രതിഷ്ഠിക്കുന്നു. ആ അർത്ഥത്തിൽ ഇതിനെ കാണാനാവുമോ? സി, ഇതിന് നമ്മൾ ഒറ്റയടിക്ക് ഇത് ഉമ്മൻചാണ്ടിയെ ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്ത് പറഞ്ഞയച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തെ കരുണാകരണ പറഞ്ഞയച്ചമാതിരി പറഞ്ഞയച്ചു എന്ന് പറയാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ തന്നെ ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് ശ്രീ ഉമ്മൻചാണ്ടിയെ ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിന് വന്നപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടി, കേന്ദ്രത്തിൽ കോൺഗ്രസ്സിന് നേതാക്കന്മാരില്ല. പീപ്പിൾ ഓഫ് സ്റ്റേറ്റ്സ് ആർ നോട്ട് ദയർ. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ തന്നെ 3 പേരേ ഉള്ളൂ കാര്യപ്പെട്ട്. അശോക് ഗെഹ്ലോട്ടും, അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയാണ്, അതേമാതിരി തന്നെ ഗുലാം നബി ആസാദും, അതേമാതിരി അംബിക സോനിയും. താങ്കൾക്ക് ഇപ്പോൾ ജോലിയൊന്നുമില്ലല്ലോ ഇവിടെ. ഇനിയിപ്പോൾ പിണറായി വിജയൻ്റെ ഭരണം 5 കൊല്ലം നിലനിൽക്കും, അത് മറിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് താങ്കൾ കൂടെ ഒരു വ്യൂഹം പടുക്കുന്നതിൽ ഭാഗമാണ് അന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എനിക്കിപ്പോൾ മാറ്റി പറയാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹം ഈ ചാനൽ വാച്ചിണ്ടാവുമല്ലോ പറഞ്ഞതാണ്. അപ്പോൾ കോൺഗ്രസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ഉയർത്തെഴുന്നേൽപ്പിൽ നമ്മൾ നിൽക്കുകയാണ്. വിനു പഠിച്ച് കാണുമല്ലോ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ, എല്ലാ റിപ്പോർട്ടുകളും അനുസരിച്ച് നരേന്ദ്രമോദിക്ക് അവരെ പെയ്ഡ് ന്യൂസ് ഗ്രൂപ്പുകളെ വിട്ടേക്ക്, ടൈംസ് നൗമാരുള്ള അവർ വിട്ടേക്ക്, അവരുടെ സർവേ ഒക്കെ നോൺസെൻസ് ആണ്. 72% ജനപിന്തുണ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് കോൺഗ്രസ്സിന് വലിയൊരു നേതൃത്വം, മാത്രമല്ല രാജസ്ഥാനും മധ്യപ്രദേശും കൂടെ ജയിക്കുകയാണെങ്കിൽ കോൺഗ്രസ് ശക്തമായിട്ട് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വൈ എസ് ആർ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം അത് ഒരു താൽക്കാലിക ഫിനോമന മാത്രമാണ്. അത് കഴിഞ്ഞ ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. ആ പാർട്ടിയിൽ നിന്ന് പകുതിയിലുള്ള എം പിമാരൊക്കെ തന്നെ ഇപ്പോൾ ടി ഡി പിയിൽ പോയിക്കാണ്. അപ്പോൾ ഒരു വേക്കൻ്റ് സ്പേസ് ഉണ്ട്. ശ്രീ മറ്റേ നമ്മുടെ ജയപ്രകാശ് പറഞ്ഞ മാതിരി അതൊക്കെ ശരിയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസ്സിന് വലിയൊരു അടിത്തറയുണ്ട് തെലുങ്കാനയിലുണ്ട്. അവിടെ തെലുങ്കാനയിലെ മെയിൻ പ്രതിപക്ഷം കോൺഗ്രസ് തന്നെയാണ്. അവിടെ എം പിമാരും എം എൽ എമാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ കോൺഗ്രസ് ഒരു വീണ്ടും റീഗ്രൂപ്പിംഗ് നടത്തുകയും അവിടെ അതിന് പറ്റിയിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ മാതിരിയുള്ള ജഗൻമോഹൻ റെഡ്ഡിയോട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന, ജഗൻമോഹൻ റെഡ്ഡിയായിട്ട് പൂർവ്വ വൈരാഗ്യമില്ലാത്ത, അദ്ദേഹത്തിന് ഭയങ്കര വൈരാഗ്യമുണ്ട് ജഗൻമോഹൻ റെഡ്ഡിക്ക് കേന്ദ്ര നേതൃത്വമായിട്ട്, പ്രത്യേകിച്ച് ഗുലാം നബി ആസാദും കൂട്ടരൊക്കെ ഇട്ട്. അപ്പോൾ ജഗൻമോഹൻ റെഡ്ഡിയെ, പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാൻ പാടില്ല, വർഗീയത അല്ല, വർഗീയമായിട്ട് പറയല്ല. അത് ഇവർ രണ്ടുപേരും ഏകദേശം ഒരു സഭയുടെ ആൾക്കാരായിട്ട് നമുക്ക് കൂട്ടാം. രണ്ടുപേരും ആർ സി അല്ലാത്ത ക്രിസ്ത്യാനികളാണ് അല്ലേ. അപ്പോൾ അങ്ങനെയും കൂടെ അല്ല ഒരു ഞാൻ നമ്മൾ ജാതി മത ലിംഗായത്ത് വക്കലിക എന്നൊക്കെ നമ്മളിവിടെ സംസാരിച്ച കൂട്ടത്തിൽ, യാദവ് എന്നൊക്കെ സംസാരിച്ച കൂട്ടത്തിൽ, മുസ്ലിം സംസാരിച്ച കൂട്ടത്തിൽ പറയുള്ളൂ. അപ്പോൾ ഒരു ദൗത്യം, അതായത് ഉമ്മൻചാണ്ടി സീരിയസ് ആയിട്ട് ഒരു ദൗത്യം ഏറ്റെടുക്കുകയാണെങ്കിൽ, മനസ്സിലായില്ലേ, കേന്ദ്രത്തിലെ വലിയൊരു സെറ്റപ്പ് ഇനി അങ്ങോട്ട് വരികയാണെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെയും വിശ്വാസം. അദ്ദേഹത്തിന് കേരളത്തിൽ നിൽക്കണമെന്നുള്ളത്.
അത് ഞാൻ അംഗീകരിച്ചു. ചിലപ്പോൾ അദ്ദേഹം ഫിറ്റായിരിക്കില്ല, അതും വേറെ വിഷയമാണ്. ഇനി അവിടെ പോയാൽ തന്നെ അതിന് ഫിറ്റാവുമോ ഇല്ലേ എന്നുള്ളൊരു കാര്യം, അത് വേറെ ഒരു വിഷയമാണ്. പക്ഷേ ഈ ഒരു വലിയ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഒരു നേതൃത്വ ഇല്ലാത്ത കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയുടെ മാതിരത്തെ ഒരു ശക്തനായ ഒരു നേതാവ് കേന്ദ്രത്തിൽ ഉണ്ടായിരിക്കും എന്നല്ലാണ്, പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ ജോലി ഇല്ലാത്ത സ്ഥിതി. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം എത്താം. ശ്രീ ജോർജ് പടിപ്പാറ, ഇത് ഉമ്മൻചാണ്ടിയെ കുമ്മനത്തെ ഇന്നലെ കേന്ദ്ര നേതൃത്വം അങ്ങ് വടക്കോട്ടെടുത്തതുപോലെ ഉമ്മൻചാണ്ടിയെയും ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ പോലെ പിൻവലിക്കുകയാണോ കേരള രാഷ്ട്രീയത്തിൽ നിന്ന്? ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല വിനു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേൾക്കാം, പറഞ്ഞോളൂ ശ്രീ പടിപ്പാറ. തിരിച്ചു വരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായക കാലഘട്ടമാണ്. ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായ ഒരു വലിയ മുന്നണിക്ക് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുത്തിരിക്കുന്നത് വളരെ വലിയ ഒരു ദൗത്യമാണ്. 2019 എന്ന് പറയുന്നത് വളരെ ദൂരത്തല്ല. കേരളത്തിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുന്നതിന് വളരെ സമയമുണ്ട്. സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ശ്രീ ഫസൽ ഗഫൂർ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ മന്ത്രിസഭ തീരുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് വലിയ ദൗത്യങ്ങൾ കേരളത്തിൽ നിർവഹിക്കാനില്ല. ചെങ്ങന്നൂർ ഇലക്ഷനാണെങ്കിൽ തീരുന്നു, ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പും സമീപ ഭാവിയിൽ ഉണ്ടാകുമെന്ന് കരുതാൻ വയ്യ. സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടിയെപ്പോലുള്ള സ്റ്റേച്ചറുള്ള വളരെ പരിണതപ്രജ്ഞനായ അനുഭവ സമ്പത്തുള്ളൊരു നേതാവിൻ്റെ സേവനം ദേശീയ തലത്തിൽ കോൺഗ്രസിനും ശ്രീ രാഹുൽ ഗാന്ധിക്കും അനിവാര്യം. ജനറൽ സെക്രട്ടറിയായിട്ട് അദ്ദേഹത്തിന് പുതിയൊരു നിയോഗം കൊടുത്ത് പാർട്ടി വിടുന്നതിനെ അദ്ദേഹത്തെ ഇകഴ്ത്തലാണ് അല്ലെങ്കിൽ അദ്ദേഹത്തെ പണിഷ് ചെയ്യാണ് അദ്ദേഹത്തെ പാക്ക് ചെയ്യാണ് എന്ന രീതിയിൽ കാണുന്നതിനേക്കാൾ അനുഭവ സമ്പത്തുള്ളൊരു നേതാവിന് പാർട്ടി ഏറ്റവും വലിയ ദൗത്യങ്ങൾ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അറിവും പരിചയവും പാർട്ടി പ്രവർത്തകരെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ജനകീയ നേതാവിൻ്റെ പരിവേഷവുമൊക്കെ ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കാൻ ദേശീയ നേതൃത്വം തീരുമാനിക്കുന്നെങ്കിൽ നമുക്കതിനെ കുറ്റം പറയാൻ കഴിയില്ല. ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ ജീവവായു കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ്. ഉമ്മൻചാണ്ടി ജനക്കൂട്ടത്തോടൊപ്പം യാത്ര ചെയ്യുകയും ജനങ്ങൾക്കൊപ്പം എപ്പോഴും കഴിയാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളാണ്. ആ ജനക്കൂട്ടമാണ് ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ നിലനിർത്തുന്നതും വളർത്തുന്നതും. അതിന് കേരളമാണ് പറ്റിയ മണ്ണ്. 74 വയസ്സിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു മുൻപരിചയവുമില്ലാതെ അദ്ദേഹം എം പി ആയിരുന്നിട്ടില്ല, AICC ഭാരവാഹിയായിരുന്നിട്ടില്ല, ഇനി യൂത്ത് കോൺഗ്രസിൻ്റെയും KSU ഭാരവാഹിയായിരിക്കുമ്പോഴും അഖിലേന്ത്യാ നേതൃസ്ഥാനത്ത് അദ്ദേഹം ഉണ്ടായിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഈ 74 വയസ്സിൽ 50 വർഷം അദ്ദേഹം MLA ഏതാണ്ട് പൂർത്തിയാക്കാൻ പോവുകയാണ്, 48-49 വർഷമായെന്ന് തോന്നുന്നു. അദ്ദേഹത്തെ ഒരു പരിചയവുമില്ലാത്ത ഒരു ദൗത്യമേൽപ്പിച്ച് വിടുകയാണ്. അത് അദ്ദേഹം എന്ന നേതാവിലെ നല്ല ഗുണങ്ങൾ പുറത്തേക്ക് എടുക്കുന്നതിനാണോ അതോ ഇവിടെ നിന്ന് മാറ്റി നിർത്തുന്നതിനാണോ? അതാണ് ചോദ്യം. നമ്മൾ ആ രീതിയിൽ ഒരു ദോഷൈകൃതി വരും. നേരത്തെ വിനു ഇവിടെ കാണിച്ച ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് പോലെ ഞാൻ കേരളത്തിനുള്ളിൽ മലയാളികളോടൊപ്പം അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രാണവായു ഇവിടെയാണ്, എൻ്റെ ജീവിതം ഇവിടെയാണ്, അതിനപ്പുറത്തൊരു മോഹവും ദാഹവും എനിക്കില്ല എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാലങ്ങളായിട്ട് അറിയാം. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ പാർട്ടി കാണാൻ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ പാർട്ടി ആഗ്രഹിക്കുന്നതും ഉമ്മൻചാണ്ടി എന്ന കേരള നേതാവിനെ മാത്രം ആയിരിക്കണമെന്നില്ല. ഉമ്മൻചാണ്ടിക്ക് ഇനി കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇനി ഉമ്മൻചാണ്ടിക്ക് എന്താണ് നേടാൻ ബാക്കിയുള്ളത്? തീർച്ചയായിട്ടും അടുത്തൊരു ഊഴത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആകണം എന്ന് ആഗ്രഹിക്കുമോ എന്നെനിക്കറിയില്ല. അങ്ങനെ ആഗ്രഹിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തെ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയാൽ തടുക്കാൻ മറ്റാർക്കെങ്കിലും കഴിയുമോ എന്ന കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. ശ്രീ വിനു നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതുമായ നേതാവ് ഉമ്മൻചാണ്ടി തന്നെയാണ്. അത് ചെങ്ങന്നൂരിലെ കുടുംബയോഗങ്ങളിലും നമ്മൾ കണ്ടു. അതിനപ്പുറത്തുള്ള ജോർജ് പടിപ്പാറ ഈ നേടാൻ സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തവണയും, പിന്നീട് ഒരു 1.5 വർഷവും മുഖ്യമന്ത്രിയായിരുന്ന ഒരു തവണ മാത്രം പ്രതിപക്ഷ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിക്ക് മുന്നിൽ ഈ മുഖ്യമന്ത്രി പദവി എന്നുള്ളതും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം എന്നുള്ളതും അവസാനിക്കുന്ന അല്ലെങ്കിൽ ഇനി വേണ്ടാത്ത ഒരു പദവിയല്ല. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന, കേരള രാഷ്ട്രീയമാണ് എൻ്റെ തട്ടകമെന്ന് വിശ്വസിക്കുന്ന ഒരു നേതാവിന് മുന്നിൽ ഇനിയും ഈ സ്ഥാനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ അദ്ദേഹത്തെ അവിടെ നിന്ന് പറിച്ചെറിയുകയാണ്. അദ്ദേഹം ഈ പദവികളിൽ നിന്ന് മാറി നിന്ന സാഹചര്യം നമുക്കറിയാം. അത് ഒരുപാട് ആരോപണങ്ങളിൽ കുടുങ്ങുന്നു, കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനെ സ്വീകരിക്കാവുന്ന ഏറ്റവും നല്ല മാർഗം സ്വീകരിക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്ത് ഞാൻ തൽക്കാലം മാറി നിൽക്കുന്നു. ഉമ്മൻചാണ്ടിക്കറിയാം, അങ്ങനെ ഒന്നോ രണ്ടോ വർഷം മാറി നിന്നതുകൊണ്ട് ഉമ്മൻചാണ്ടിയെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് പറിച്ചെറിയാൻ കഴിയില്ലെന്ന്. ഏത് നിമിഷവും തിരിച്ചടിക്കാനുള്ള കെൽപ്പ് അദ്ദേഹത്തിനുണ്ടെന്ന് മറ്റാരേക്കാളും നന്നായി അദ്ദേഹത്തിനറിയാം. കെ കരുണാകരൻ ഇങ്ങനെ എല്ലാ പ്രതാപത്തോടെയും വിരാജിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പതനത്തിനും കേരളത്തിൽ നിന്നുള്ള പോക്കിനും പിന്നീട് തിരിച്ചു വരാനാവാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നതിലുമൊക്കെ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ്റെ കൗശലങ്ങൾ എത്രമാത്രം കാരണമായിട്ടുണ്ടെന്നും ശ്രീ പൊടിപാറയ്ക്കറിയാം. അപ്പോൾ ഉമ്മൻചാണ്ടി ആഗ്രഹിക്കാത്ത ഒരു മാറ്റമാണിത്. ഉമ്മൻചാണ്ടിക്ക് വലിയ സേവനങ്ങൾ നൽകാൻ കഴിയാത്ത ഒരു മാറ്റമാണിത്. ആ മാറ്റം എന്തിനാണെന്ന് മാത്രമാണ് ചോദ്യം. തീർച്ചയായിട്ടും അത് ഒരുപക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനെ രണ്ട് തരത്തിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ ഞാൻ ആ വ്യാഖ്യാനത്തെക്കാൾ ഇഷ്ടപ്പെടുന്നത് കോൺഗ്രസ് ഇന്ന് അകപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന ശൂന്യതയിൽ നിൽക്കുന്ന, കോൺഗ്രസ് ഇപ്പോൾ വട്ടപൂജ്യമായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവ്, വൈഎസ്ആറുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മകൻ ജഗ്മോഹൻ റെഡ്ഡിയുമായിട്ടും ആ ഒരു ബന്ധം ഒരുപക്ഷെ സ്ഥാപിച്ചെടുക്കാൻ നേരത്തെ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലുള്ള ഒരു കോമൺ ഫാക്ടറൊക്കെ, ഒരു വേവ് ലെങ്ത് ഒക്കെ ഇവർ തമ്മിലുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ അല്ലെങ്കിൽ ഈ പുതിയ സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷ ഐക്യം രൂപപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ആന്ധ്രയിലെ വട്ടപൂജ്യം എന്ന നിലയിൽ നിന്ന് മാറിയിട്ട് കോൺഗ്രസിന് അവിടെ സീറ്റുകൾ നേടാനായില്ലെങ്കിലും യു പി എടുക്കാൻ ശ്രീ ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു തന്ത്രജ്ഞനായ കോൺഗ്രസ് നേതാവിന് സാധിക്കുമെന്ന് ശ്രീ രാഹുൽ ഗാന്ധി കരുതുന്നുവെങ്കിൽ അതിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2019 ഒരു ഡൂ ഓർ ഡൈ ബാറ്റിലാണ്. ഇപ്പോഴില്ലെങ്കിൽ പിന്നെ ഒരിക്കലുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകുന്നൊരു ഘട്ടത്തിൽ ഓരോ നേതാവിൻ്റെയും ഏറ്റവും നിർണായകമായ കഴിവുകളൊക്കെ സമാഹരിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ് രാഹുൽ ഗാന്ധി അവലംബിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ തീരുമാനം ഒരുപക്ഷെ ഇതുവരെ കേരള രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് കേരളത്തിൽ മാത്രം ചലനങ്ങൾ സൃഷ്ടിച്ച ഒരു നേതാവിൻ്റെ കഴിവുകൾ ദേശീയ തലത്തിലും പാർട്ടിക്ക് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള ഒരു പരീക്ഷണമായി രാഹുൽ ഗാന്ധി ഇതിനെ വേണമെങ്കിൽ കാണുന്നു എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. ഒരിടവേളയ്ക്ക് ശേഷം ശ്രീ പി സി വിഷ്ണുനാഥ്, ഉമ്മൻചാണ്ടി ഇപ്പോഴും പറയുന്നുണ്ട് ഞാൻ തൃപ്തിയോടുകൂടി ഈ സ്ഥാനം ഏറ്റെടുക്കുന്നു, പക്ഷേ കേരളം എൻ്റെ പ്രവർത്തന രംഗം തന്നെ ആയിരിക്കും, ഇവിടെയും ഞാൻ ഉണ്ടാകും എന്ന്. ഇപ്പോൾ ശ്രീ വിഷ്ണുനാഥ് തന്നെ ചെങ്ങന്നൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ സമയത്താണ് കർണാടകത്തിൻ്റെ ചുമതലയുള്ള AICC സെക്രട്ടറിയായി നിയോഗിക്കപ്പെട്ടത്. അവിടെ വേണമെങ്കിൽ സ്ഥാനാർത്ഥിയാകാമായിരുന്നു ശ്രീ വിഷ്ണുനാഥിന്. ആ പാർട്ടി ദൗത്യമുള്ളതുകൊണ്ട് സ്ഥാനാർത്ഥിത്വം വേണ്ടെന്ന് ആദ്യമേ പറഞ്ഞു. അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകാനാവുന്നത് ശ്രീ വിഷ്ണുനാഥിനായിരുന്നു. പക്ഷേ അവിടെ പ്രവർത്തിക്കാൻ ചുരുങ്ങിയ സമയമേ കിട്ടിയിട്ടുള്ളൂ. കാരണം കർണാടകത്തിൽ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു, ഫലം വന്നിട്ടും അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി നമുക്കറിയാവുന്ന രീതിയിൽ പല തട്ടിൽ വികസിച്ചതുകൊണ്ട് അവിടെയും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നു. ഇതാണ് ഇനി ഉമ്മൻചാണ്ടിയുടെയും സ്ഥിതി. അദ്ദേഹത്തിന് AICC ആസ്ഥാനത്ത് ഒരു ഓഫീസ് ഉണ്ടാകുന്നു. അവിടെ അദ്ദേഹത്തിന് പാർട്ടി പ്രസിഡൻറ്റിന് റിപ്പോർട്ടുകൾ നൽകേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെയും ആന്ധ്രയിലുമായി ഉണ്ടാകേണ്ടി വരും. അപ്പോൾ കേരളത്തിലെ ദൈനംദിന രാഷ്ട്രീയത്തിലും അവിടുത്തെ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന് ഇടപെടാനുള്ള സാധ്യതയും സാഹചര്യവും കുറഞ്ഞു കുറഞ്ഞു വരും അദ്ദേഹം എത്ര ആഗ്രഹിച്ചാലും. ഫലത്തിൽ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് വേണ്ടേ കരുതാൻ. ഒരിക്കലുമല്ല ഉമ്മൻചാണ്ടിയെ പോലൊരു സീനിയർ കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തിന് കേരളത്തിലെ ഏത് വിഷയങ്ങളിലും ഇടപെടാൻ കഴിയും, ഇടപെടേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടുത്തെ നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും കേട്ടല്ലോ, എൻ്റെ ആഗ്രഹം ഇതാണ്, കേരളമായിരുന്നു എപ്പോഴും എൻ്റെ പ്രവർത്തന മണ്ഡലം, ഇവിടുത്തെ പ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കാനാണ് എനിക്ക് ആഗ്രഹം, പക്ഷേ പാർട്ടി തീരുമാനിക്കും. ആ പക്ഷേ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ എന്താണ്, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് ഉപയോഗിക്കാവുന്ന എല്ലാ ആയുധങ്ങളും
ഉപയോഗിച്ചുകൊണ്ട് 2019 നേരിടാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു മൂർച്ചയുള്ള ആയുധം കേരളത്തിലുണ്ട്, അനുഭവ സമ്പത്തുള്ള ഒരു ആയുധം കേരളത്തിലുണ്ട്, അത് അദ്ദേഹം ഉപയോഗിക്കുന്നു. ഞാൻ ശ്രീ ജയശങ്കർ പറഞ്ഞ കാര്യങ്ങളെ സ്നേഹത്തോടുകൂടി വിയോജിക്കുകയാണ്. ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്കും അങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹം അപ്രസക്തനായി പോകും, അല്ലെങ്കിൽ അതിന് അദ്ദേഹം ആ രൂപത്തിലേക്ക് പാർട്ടി നേതൃത്വം തീരുമാനിക്കും. ആരും അതിനെ അങ്ങനെ മൂന്നര വർഷം പൂർത്തിയാക്കി കെ കരുണാകരൻ രാജിവെക്കുമ്പോൾ അന്ന് ആർക്കെങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്നോ കെ കരുണാകരൻ നേതാവിൻ്റെ അവസ്ഥ ഇങ്ങനെയാകുമെന്ന്? അദ്ദേഹം കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയെ സൃഷ്ടിച്ച നേതാവാണ്, ദേശീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ നേതാവാണ്. കേരളത്തിലാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസ്സിലാകെ പിടിമുറുക്കിയിരുന്ന എ ഗ്രൂപ്പ് എത്ര ശക്തമായിട്ടും അതിനെ അതിജീവിച്ച് എല്ലാ സ്ഥാനങ്ങളും കൈയടക്കിയിരുന്ന ഒരു നേതാവാണ്. അവിടെ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ മാറ്റം നമുക്ക് ആ സമയത്ത് ഊഹിക്കാനാവുന്നതായിരുന്നു? രാഷ്ട്രീയത്തിൽ ഇപ്പോഴുള്ള കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ആവശ്യം, രാജ്യം ആവശ്യപ്പെടുന്ന കോൺഗ്രസിൻ്റെ സമീപനങ്ങൾ, ഞാൻ അടുത്ത സമയത്ത് തന്നെ ABP CSDS സർവേ പുറത്തു വന്നു. തെക്കേ ഇന്ത്യയിൽ 67% ജനങ്ങൾ കോൺഗ്രസിനെ, അല്ലെങ്കിൽ കോൺഗ്രസ് പോലെയുള്ള സെക്കുലർ പാർട്ടികളെ പിന്തുണയ്ക്കാൻ തയ്യാറാകുന്ന, BJP വിരുദ്ധമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ മുൻകാലത്തെ ഏതെങ്കിലും സംഭവങ്ങളെയോ മുൻകാലത്തെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ അവസ്ഥകളെയോ, ലീഡർഷിപ്പ്, കെ കരുണാകരൻ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ നേതാവാണ്, കോൺഗ്രസിന് ഏറ്റവും വലിയ സംഭാവന ചെയ്ത നേതാവാണ്. അതുകൊണ്ട് ആ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തെയോ, കോൺഗ്രസിൻ്റെ ശക്തമായ കാലഘട്ടമാണ്. എന്നാൽ ഇന്ന് കോൺഗ്രസ് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നു. കോൺഗ്രസ് കൂടുതൽ ശക്തമാകണമെന്ന്, കോൺഗ്രസിനെ കരുണാകരൻ്റെ കാലത്ത് പോലും എതിർത്തിരുന്ന ആളുകൾ ഇന്ന് ആഗ്രഹിക്കുന്നു. ലീഡർ നേരിട്ട ആളുകൾ, രാഷ്ട്രീയമായി എതിർത്ത ആളുകൾ പോലും ഇന്ന് കോൺഗ്രസിൻ്റെ ശക്തി ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാലഘട്ടം ഞാൻ പറഞ്ഞത് ശ്രീ ജയശങ്കർ കേരള രാഷ്ട്രീയത്തിൽ പുതിയ ഉമ്മൻചാണ്ടിയെ മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മാറ്റാനാകുമോ? ഉമ്മൻചാണ്ടിയെ അറിയാവുന്ന എല്ലാവർക്കും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്താനാവില്ല എന്ന് നാം പറയുന്നത് നമ്മുടെ മുന്നിൽ ഇപ്പോഴുള്ള ഉമ്മൻചാണ്ടിയെ മുൻനിർത്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ കെ കരുണാകരൻ്റെ ഉദാഹരണം പറഞ്ഞത്. അന്നും ഒരുപാട് ആളുകൾ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. കേന്ദ്രത്തിൽ വ്യവസായ മന്ത്രിയാക്കി കൊണ്ടുപോയപ്പോൾ നരസിംഹറാവുവിനോട് പോലും ഇടഞ്ഞ് വീണ്ടും നിൽക്കാൻ കരുത്തുണ്ടായിരുന്നു കെ കരുണാകരൻ്റെ. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ഞാൻ ശ്രീ ജോർജ് പൊടിപ്പാറ പറഞ്ഞ വാക്ക് തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്. ഇക്കാര്യത്തിൽ ദോഷേകതൃക്കാകാതെ രാജ്യത്തിൻ്റെ മതേതര മുന്നേറ്റം ശക്തമാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ, ഇപ്പോൾ രവീഷ് കുമാർ എന്ന മാധ്യമപ്രവർത്തകനെ അത്തരം നിലപാടെടുക്കുന്നതിൻ്റെ പേരിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്താണ്. കോബ്ര പോസ്റ്റ് പുറത്തുവിട്ട വാർത്തകൾ ഇന്ത്യയിലെ പ്രമുഖ മാധ്യമങ്ങൾ BJP വേണ്ടി പണം വാങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകന്, ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു മതേതര വിശ്വാസിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ഇല്ല, ഞാൻ കേരളത്തിൽ തന്നെ നിൽക്കുമെന്ന് പഴയതുപോലെ പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇത് സ്വീകരിക്കുന്നത്. ശ്രീ ജയശങ്കർ, ജയശങ്കറിൻ്റെ എല്ലാ വാദങ്ങളും ശ്രീ വിഷ്ണുനാഥ് മാത്രമല്ല ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഡോക്ടർ ഫസൽ ഗഫൂറും ശ്രീ ജോർജ് പടിപാറയും തള്ളുകയാണ്. അല്ല, അവര് അവർക്കതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അതുകൊണ്ടല്ല നമ്മുടെ ഇന്ത്യ ജനാധിപത്യ രാജ്യമാണെന്ന് പറയുന്നത്. ഫസൽ ഗഫൂറിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, എനിക്ക് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെതായ രീതിയിൽ ഈ കാര്യങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരാളാണ്. ശ്രീ ഉമ്മൻചാണ്ടിയോട് എനിക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് വിരോധമുണ്ടായിട്ട് പറയല്ല, രാഷ്ട്രീയമായിട്ട് വിരോധമുണ്ടായിട്ട് പറയല്ല. നമ്മളൊരു യാഥാർത്ഥ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടല്ലേ സംസാരിക്കുന്നത്. ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടി കഴിഞ്ഞ എത്ര കൊല്ലങ്ങളായിട്ട് കോൺഗ്രസ്സിന് നൽകിയിട്ടുള്ള സംഭാവനകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ആർക്കും യാതൊരു ആക്ഷേപവും ഇല്ല. അതല്ല ഇവിടുത്തെ പ്രശ്നം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുക്കാഞ്ഞതെന്ന് വെച്ചാൽ അതൊരു ത്യാഗമായിരുന്നില്ല, മഹാമനസ്കതയായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ എതിർ ഗ്രൂപ്പിൽപ്പെട്ട MLA കൂടുതൽ, അദ്ദേഹത്തോടൊപ്പം 4-5 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രമേശ് ചെന്നിത്തലയെ മാറ്റി നിർത്താൻ അദ്ദേഹത്തിന് സാധിക്കാത്ത അവസ്ഥ വന്നു. അങ്ങനെ ചെന്നിത്തല പ്രതിപക്ഷ നേതാവായി, അല്ലാണ്ട് മഹാമനസ്കതയുടെ പ്രശ്നമൊന്നും വരത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാൾ വലിയ പരാജയം ഉണ്ടായപ്പോൾ 2006 അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനം ഉപേക്ഷിച്ചില്ലോ? അദ്ദേഹം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ലോ? ഉത്തരവാദിത്വം അന്നും ഇന്നും അദ്ദേഹത്തിന് തുല്യ നിലയിലാണ്. 2006 2016 ഉമ്മൻചാണ്ടി ആയിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പാർട്ടി തെരഞ്ഞെടുപ്പിന് നേരിട്ട് രണ്ട് തവണയും വലിയ പരാജയം ഉണ്ടായി. 2006 അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തു. 16 അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തില്ല. പിന്നെ അദ്ദേഹം ഒരു വിദഗ്ധനായതുകൊണ്ട്, ഒരു ബിരുദനായതുകൊണ്ട്
ഞാൻ ഇതാ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിലും അദ്ദേഹത്തിന് കിട്ടുമായിരുന്നില്ല. രമേശിൻ്റെ കൂടെയാണ് കൂടുതൽ എം എൽ എമാരുള്ളത്. ഇപ്പോഴും അദ്ദേഹം പ്രതിപക്ഷ നേതാവായി തുടരുന്നത് എം എൽ എമാർ കൂടുതൽ രമേശിൻ്റെ കൂടെ ആയതുകൊണ്ടാണ്. പിന്നെ ചില പ്രബല സമുദായ നേതാക്കന്മാരുടെ പിന്തുണയും നമുക്കറിയാവുന്ന പോലെ രമേശിനുണ്ട്. രമേശ് ഒരു നല്ല അഭ്യാസിയാണ്. ഉമ്മൻചാണ്ടിയുടെ അത്ര ജനപിന്തുണ ഇല്ലെങ്കിലും കഴിവ് തെളിയിച്ച ഒരു അഭ്യാസിയാണ്. മെയ്യ് കണ്ണാക്കിയ അഭ്യാസിയാണ്. കരുണാകരൻ്റെ കൂടെ നിന്ന് എല്ലാ വിധ അഭ്യാസങ്ങളും പഠിച്ച ആളാണ് രമേശ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും കഴിവുകൾ അതാത് രീതിയിൽ അംഗീകരിക്കണം, അന്വേഷിച്ചിട്ടില്ല മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രമേശിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയെ കേന്ദ്രത്തിലേക്ക് വിക്ഷേപിച്ചതിൽ അദ്ദേഹത്തോടൊപ്പം ആ സന്തോഷത്തിൽ ഞാൻ പങ്കുചേർന്നു. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഗ്രൂപ്പുള്ള ഒരു സ്ഥലമാണ് ഞങ്ങളുടെ നാടായ ആലുവ. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിൽ വലിയ മത്സരം നടക്കുന്ന സ്ഥലം. ഞാനിപ്പോൾ ആലുവ ടൗണിൽ നിന്നാണ് വരുന്നത്. ടൗണിലെ ചില പ്രധാനപ്പെട്ട ഐ ഗ്രൂപ്പുകാരെ കണ്ടപ്പോൾ അവർക്കൊന്നും സന്തോഷം സഹിക്കുന്നില്ല. ഉമ്മൻചാണ്ടി സാറ് ആന്ധ്രാപ്രദേശിൽ പോയി നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തി അവിടെ ഒരുപാട് എം എൽ എമാരെ എം പിമാരെയൊക്കെ ജയിപ്പിച്ച് വരട്ടെ. അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എ ഗ്രൂപ്പുകാരും കഷ്ടത്തിന് കണ്ടില്ല. ഐ ഗ്രൂപ്പുകാർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷത്തിൽ ഞാൻ പങ്കുചേർന്നു. അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ ചരിത്രം സൃഷ്ടിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ ആശംസകളും തേരുന്നു. അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ കീഴടക്കി വരട്ടെ. പക്ഷേ ശ്രീ ജയശങ്കർ, ഉമ്മൻചാണ്ടി മാറിയത് കൊണ്ട് മാത്രം രമേശ് ചെന്നിത്തലയ്ക്ക് മുന്നിലുള്ള വഴി സുഗമമായി, ഇനി എതിർക്കാൻ ആരുമില്ല, ഇനി അദ്ദേഹത്തിൻ്റെ കാലമാണ് എന്ന് കരുതാനാവുമോ? അല്ല, ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല വളരെ പ്രബലനാണ്. അതല്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അദ്ദേഹം ലെജിസ്ലേച്ചർ പാർട്ടി ലീഡറാണ്. ചെറിയ പോസ്റ്റല്ല, എത്രയോ നേതാക്കന്മാരുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ഇല്ലേ, കെ മുരളീധരനുണ്ട്, വേറെ ഒരുപാട് നേതാക്കന്മാർ ഈ പാർട്ടിക്കകത്ത് ഈ സ്ഥാനത്തേക്ക് നോക്കി നിൽക്കുന്നവരുണ്ട്. അവരൊക്കെ മീതേ, അവരെക്കാളൊക്കെ വളരെ ജൂനിയറായിട്ടുള്ള രമേശ് ആ സ്ഥാനത്ത് എത്തിയില്ലേ. അത് അടുത്ത തലമുറയിൽപ്പെട്ട ആളാണ്. ഉമ്മൻചാണ്ടി കഴിഞ്ഞ് പിന്നത്തെ തലമുറയിൽപ്പെട്ട ആളാണ് രമേശ്. ആ സ്ഥാനത്ത് അദ്ദേഹം എത്തിയത് പലവിധ അഭ്യാസങ്ങൾ കൊണ്ടാണ്. 8-9 കൊല്ലം കെ പി സി പ്രസിഡൻ്റായിരുന്നു, ചെറിയ കാര്യമാണോ? അത് കഴിഞ്ഞ് ആഭ്യന്തരമന്ത്രിയായി. ഇദ്ദേഹത്തിന് ആഭ്യന്തര പ്രതിസ്ഥാനം കൊടുക്കില്ലെന്ന് ഉമ്മൻചാണ്ടി എന്തോരം പറഞ്ഞു. അവസാനം സരിതാ നായർ അടക്കമുള്ള വിഷയങ്ങളുണ്ടായപ്പോൾ ആ അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതൃസ്ഥാനം കൊടുക്കേണ്ടതായിട്ട് വന്നു. അല്ല, അദ്ദേഹത്തിനെ ആഭ്യന്തരമന്ത്രി ആക്കേണ്ടി വന്നു. ആഭ്യന്തരമന്ത്രി സ്ഥാനം കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതൃ സ്ഥാനത്തെത്തി. ഇനി മുഖ്യമന്ത്രി സ്ഥാനമാണ്. അത് സ്വാഭാവികമായിട്ട് ഒരു തളികയിൽ വെച്ച് കൊടുക്കില്ലേ? നമ്മുടെ ഇടതുപക്ഷ മുന്നണിയുടെ 5 കൊല്ലത്തെ ഭരണത്തിൻ്റെ ഫലമായിട്ട് വല്ല സംശയമുണ്ടോ? 5 കൊല്ലം കഴിഞ്ഞിട്ട് താമസമുള്ളൂ. പെട്ടി വയ്ക്കുമ്പോഴത്തേക്ക് ആൾക്കാർ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യും, യു ഡി എഫിന് വോട്ട് ചെയ്യും, യു ഡി എഫ് തിരിച്ചു വരും. അതിൽ ആർക്കും സംശയമുള്ള കാര്യമല്ലല്ലോ. 5 കൊല്ലം തെയ്യാൻ കാത്തുകയാണ് ജനങ്ങൾ. ആ ജോലി പിണറായി വിജയനും അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ആരും ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. അതിന് ഉമ്മൻചാണ്ടിയുടെ ആവശ്യമില്ല. 2021 കേരള മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിൽ ഉത്തരം വളരെ വ്യക്തമല്ലേ? ഡോക്ടർ ഫസൽ ഗഫൂർ, ഉമ്മൻചാണ്ടിയുടെ ഈ മാറ്റം, നേരത്തെ ശ്രീ ഫസൽ ഗഫൂർ ആന്ധ്രയുടെ കാര്യത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയുമായി ചേർത്ത് പറഞ്ഞ സമവാക്യവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളതാണോ? ഇവിടെ യു ഡി എഫ് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ എപ്പോഴും മുസ്ലിം ലീഗ് ഒപ്പമുണ്ട്. അപ്പോൾ പ്രധാന സ്ഥാനങ്ങളിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണെങ്കിൽ തൊട്ടടുത്ത സ്ഥാനത്ത് ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി ഉണ്ടാകും. അങ്ങനെ അധികാരം ന്യൂനപക്ഷം പങ്കുവയ്ക്കുന്നു എന്ന ആക്ഷേപം കോൺഗ്രസ്സിന് നേരിടേണ്ടിയും വരും. കാലം അങ്ങനെയായിപ്പോയി. അതിൽ നിന്ന് കോൺഗ്രസ് ദേശീയ തലത്തിൽ തന്നെ രക്ഷ നേടാനുള്ള പല മാർഗങ്ങൾ പയറ്റുമ്പോൾ ഇവിടെയും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായതാണോ? അതാവാം, ഞാൻ പറയാം. അത് അത്രയൊക്കെ അവർ ചിന്തിച്ചിട്ട് ചെയ്തതാണോ അല്ലേ എന്നുള്ള, പക്ഷേ അതൊരു വ്യക്തി വിരോധത്തിൻ്റെ ഇതിൽ ചെയ്തതല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാം. ഇവിടെ ഞാൻ ഹൈന്ദവ സമുദായത്തിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ട് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് എപ്പോഴും കാണുമ്പോഴും അവർ പറഞ്ഞ നല്ലൊരു ശതമാനം ആൾക്കാരെങ്കിലും പറയുന്നത് ഈ യു ഡി എഫ് ഭരണം എന്ന് വെച്ചാൽ ന്യൂനപക്ഷ ഭരണമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഭരണത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന 6-ാം മന്ത്രിയുടെ വിവാദം, അതേമാതിരി തന്നെ NSS ഈ വിഷയങ്ങൾ ഉന്നയിച്ചത്, അതിൽ പറഞ്ഞല്ലോ താക്കോൽ സ്ഥാനമൊക്കെ നമ്മൾ മറന്നുകൊണ്ട, താക്കോൽ സ്ഥാനം ഒരു നായർക്ക് കിട്ടണം എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. താക്കോൽ സ്ഥാനം ആഭ്യന്തരമന്ത്രി സ്ഥാനമാവാം, മുഖ്യമന്ത്രി സ്ഥാനമാവാം. അപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് ശതമാനം, MLA ശതമാനം നമ്മൾ നോക്കുമ്പോൾ പരിതാപകരമാണ്. ഹിന്ദു നമ്മുടെ റിപ്രസെൻറ്റേഷൻ കോൺഗ്രസ്സിന് കേരളത്തിലെ മുസ്ലിം ശതമാനം 27, ക്രൈസ്തവ ശതമാനം 18, 45% ഉള്ളിലാണ് മെയിനായിട്ട് കളി നടക്കുന്നത് കോൺഗ്രസിൻ്റെ. ഹിന്ദു സമുദായത്തെ സംബന്ധിച്ചോളം വലിയൊരു ഭൂരിപക്ഷം CPM കൂടെയും ബാക്കിയുള്ള പ്രത്യേകിച്ച് നായർ സവർണ സമുദായങ്ങളെല്ലാം പതുക്കെ BJPയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ബുദ്ധി ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എപ്പോഴും എന്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷക്കാരൻ തന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രി ആവണം എന്നൊരു ചോദ്യം. കാരണം ഇന്ത്യയിൽ
മുഴുവനും ഭാരതീയ ജനതാ പാർട്ടി അടക്കം, അല്ലെങ്കിൽ സിദ്ധരാമയ്യ അടക്കം, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് റെഡ്ഡി ലോബി അടക്കം, അല്ലെങ്കിൽ മറാഠ ലോബി അടക്കം, എല്ലായിടത്തും ജാതി മതത്തിൻ്റെ പേരിൽ തിരിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ അത് കുറവാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ കൂടി കേരളത്തിൽ ഞാൻ വീണ്ടും ആ വാക്ക് വാർത്തിക്കുകയാണ്, കേരളത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ വിദ്യാഭ്യാസമൊക്കെ സംസാരിക്കുമ്പോൾ എന്താ പറയുന്നതെന്നറിയോ? കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ന്യൂനപക്ഷമാണ് ഭൂരിപക്ഷം എന്നുള്ള ചിന്താഗതി ഹൈന്ദവ സമുദായത്തിനുണ്ട്. അങ്ങനെ വരുമ്പോൾ ശ്രീ കെ കരുണാകരന് ശേഷം ശ്രീ കെ കരുണാകരൻ്റെ ഗുണം, അദ്ദേഹത്തിന് എന്തൊക്കെ ദോഷങ്ങൾ ഉണ്ടായാലും വേണ്ടില്ല, അദ്ദേഹം ഹൈന്ദവ സമുദായത്തെ കൂടുതൽ അടുപ്പിച്ചു കോൺഗ്രസിനോട്. വളരെ സംതൃപ്തരായിരുന്നു ഹൈന്ദവ സമുദായം ഈ കെ കരുണാകരനെ പറ്റിയിട്ട്. ഇപ്പോൾ UDF എന്ന് പറയുമ്പോൾ ഒരു വൺ നിര ഓഫ് ന്യൂനപക്ഷ പ്രഗത്ഭന്മാരാണ്. KM മാണി, KE കുഞ്ഞാലിക്കുട്ടി, അതൊക്കെ അവരെ മിടുക്കായിരിക്കാം. പക്ഷേ AK ആൻ്റണി തൊട്ടിട്ട് പ്രത്യേകിച്ച് കഴിഞ്ഞ ഭരണകാലത്ത് കേന്ദ്രത്തിൽ മുഴുവനും UPA ഭരണത്തിൽ ക്രൈസ്തവ മേധാവിത്വമായിരുന്നു എന്ന് കേന്ദ്രത്തിലൊക്കെ നിലനിൽക്കുകയും ഇവിടെ കേരളത്തിൽ മുസ്ലിം ലീഗ് മാതിരിയുള്ള പാർട്ടികളുടെ മേധാവിത്വമാണെന്നൊക്കെ ഹൈന്ദവ സമുദായത്തിനിടയിലൊരു വിസ്പറിംഗ് ക്യാമ്പയിൻ, പലരും ചിലപ്പോൾ തുറന്നു പറഞ്ഞില്ല, ഒരു വിസ്പറിംഗ് ക്യാമ്പയിൻ വരികയും 15% BJP വോട്ട്, 6% കണക്കൊക്കെ ഞാൻ നമ്മുടെ ഇവരുടെ മാതിരി രാഷ്ട്രീയ രംഗത്ത് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ തെറ്റിപ്പോയിരിക്കും, വരികയും ചെയ്ത സാഹചര്യത്തിൽ ബുദ്ധിപൂർവമായിട്ടൊരു നീക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ മുഖ്യമന്ത്രി ആരാവും, നിങ്ങൾ പറഞ്ഞ മാതിരി പ്രാഗൽഭ്യം രമേശനാണോ അതോ വേറെ വല്ലവർക്കാണോ, K മുരളീധരനാണോ, അതൊക്കെ കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. ശ്രീ ജോർജ് പടിപ്പാറ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള മാറ്റം എന്ത് ചലനങ്ങളായിരിക്കും ഉണ്ടാക്കുക? കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത് ചലനം ഉണ്ടാക്കും. കാരണം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിത്വത്തിന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലും കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിലുമുള്ളൊരു സ്ഥാനം, സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അതിൻ്റേതായ അനുരണനങ്ങൾ, അതിൻ്റേതായൊരു ഇമ്പാക്റ്റ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. നേരത്തെ വിനു തന്നെ സൂചിപ്പിച്ചു, ഉമ്മൻചാണ്ടിയെപ്പോലുള്ള ഒരു ക്രൗഡ് പുള്ളർ തൽക്കാലം കോൺഗ്രസ്സിലില്ല. രമേശ് ചെന്നിത്തല അഭ്യാസിയായിരിക്കാം, അല്ലെങ്കിൽ അടവുകളുടെ ഉസ്താദായിരിക്കാം, അദ്ദേഹത്തിന് ഹിന്ദു പിന്തുണയുണ്ടാകാം, അല്ലെങ്കിൽ NSS പോലുള്ള ഗോഡ് ഫാദർഷിപ്പ് ഉണ്ടാകാം. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഇതിനപ്പുറത്ത്, ഈ ക്രൈസ്തവ അല്ലെങ്കിൽ ന്യൂനപക്ഷ അതിനൊക്കെ അപ്പുറത്ത്, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി ചെല്ലുന്നിടത്ത്, കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തോളം കോൺഗ്രസ് പ്രവർത്തകർ ഹൃദയത്തിൽ ഒരു ഹൃദയ വായ്പോടെ, അല്ലെങ്കിൽ ഒരു വികാര വായ്പോടെ കോൺഗ്രസ് പ്രവർത്തകർ ഉൾക്കൊള്ളുന്ന മറ്റൊരു നേതാവ് തൽക്കാലം കേരളത്തിലില്ല എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അത് ചലനമുണ്ടാക്കാം, സ്വാധീനമുണ്ടാക്കാം. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ന്യൂനപക്ഷം എന്ന് പറയുന്ന ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ കോൺഗ്രസിൻ്റെ നിലവിലുള്ള ആ ഒരു ഘടന പരിശോധിക്കുമ്പോൾ, കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിലും അതുപോലെ തന്നെ ക്രൈസ്തവ സമുദായത്തിലും, അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിൻ്റെ വോട്ട് BJP CPM ബൾക്കായിട്ട് പങ്കുവെക്കുന്നൊരു സാഹചര്യത്തിൽ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, ഒരു മുന്നണി എന്നുള്ള നിലയ്ക്ക് UDFൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രസക്തി എന്ന് പറയുന്നത് ന്യൂനപക്ഷ സമൂഹങ്ങൾക്കിടയിലുള്ള സ്വാധീനം തന്നെയാണ്. അത് അത്ര മോശപ്പെട്ട കാര്യമല്ല. ദേശീയ തലത്തിലും കോൺഗ്രസിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ്സിന് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം പകരുന്നത് ന്യൂനപക്ഷങ്ങളുടെയും അതുപോലെ തന്നെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെയും ഒക്കെ പിന്തുണ തന്നെയാണ്. ആ നിലയ്ക്ക് കേരളത്തിലും കോൺഗ്രസിൻ്റെ പിന്തുണ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് ന്യൂനപക്ഷം എന്ന് പറയുന്നത് അത്ര കുറഞ്ഞൊരു കാര്യമല്ല. മറിച്ച് കുറച്ചുകൂടി ഒരു ഇക്വേഷൻ ശരിയാക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിനെ കേരളത്തിൽ നിന്ന് പാക്ക് ചെയ്യുന്നത് കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു സാമുദായിക സമവാക്യം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സാമുദായിക പിന്തുണയുടെ ആ ഇക്വേഷൻ സമവാക്യങ്ങളെ നോർമലൈസ് ചെയ്യാനുള്ള ഒരു ശ്രമമാണെന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു ഇത്തിരി അതിരി കടന്ന ചിന്തയാണ്. ഈ രണ്ടിലാരെന്ന ചോദ്യം ഉയരാതിരിക്കാൻ 2021 ഒരു മുൻകരുതലാണെന്ന് ആരെങ്കിലും വ്യാഖ്യാനിക്കാം. അങ്ങനെ വ്യാഖ്യാനിക്കുമ്പോഴും രമേശ് ചെന്നിത്തല എന്ന നേതാവിന് ഈ ഘടകകക്ഷികൾക്കിടയിൽ എത്രത്തോളം സ്വീകാര്യതയുണ്ട്? കേരളത്തിലെ മുഖ്യമന്ത്രി, UDFൻ്റെ മുഖ്യമന്ത്രി ആരേ എന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ് തനിച്ചാണെന്ന് ഞാൻ കരുതുന്നില്ല. അക്കാര്യത്തിൽ കോൺഗ്രസ്സാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടതെങ്കിലും അതിനെ പരോക്ഷമായിട്ടെങ്കിലും സ്വാധീനിക്കുന്നത് ഘടകകക്ഷിയുടെ ഒരു സ്വീകാര്യതയും അംഗീകാരവും കൂടിയാണ് എനിക്ക് തോന്നുന്നു. അത്തരത്തിൽ ഇപ്പോൾ ഈ KM മാണി എന്ന് പറയുന്ന, അതായത് ശ്രീ ജോർജ് പടിപ്പാറ പറയുന്നത്, എത്ര പറിച്ചു മാറ്റിയാലും ഉമ്മൻചാണ്ടിയെ ഈ UDF രാഷ്ട്രീയത്തിൽ നിന്ന് നീക്കാനാവില്ല,
അത് കറകി തിരിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ അടുത്ത് തന്നെ എത്തി നിൽക്കും നിലവിലെ സാഹചര്യത്തിലെന്നാണ്. അതൊരു ഒരു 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 ഓട്ടോമാറ്റിക് ഒരു മെക്കാനിസം ഇവിടുത്തെ പാർട്ടിക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ ചേരുവകൾ ഒരുപക്ഷെ ചെന്നെത്തി നിൽക്കാൻ പോകുന്നത് ഒരിക്കൽ കൂടി ആ ഒരു ദിശയിലേക്കാകും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ശ്രീ ജയശങ്കർ പറഞ്ഞ 2021 എൽ ഡി എഫ് താലത്തിൽ വെച്ച് യു ഡി എഫിന് നൽകുമെന്ന് പറയുന്ന അധികാരം, അത് രമേശ് ചെന്നിത്തലയിലേക്കല്ല എത്താൻ പോകുന്നത്, തിരിച്ചു ഉമ്മൻചാണ്ടിയിലേക്ക് തന്നെ ആവും. അതിനുള്ള സാധ്യതയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ശ്രീ ജോർജ് പൊടിപ്പാറ കാണുന്നത്. അങ്ങനെയാണോ ശ്രീ ജോർജ് പൊടിപ്പാറ? ഞാൻ പറഞ്ഞത് അങ്ങനെ സംഭവിച്ചുകൂടായില്ല. കാരണം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇപ്പം തന്നെ നമ്മൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താ, ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ മുന്നണി യു ഡി എഫ് രാഷ്ട്രീയത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ സംഭവ വികാസം എന്ന് പറയുന്നത് ശ്രീ കെ എം മാണിയെ യു ഡി എഫിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. പൂർണ്ണമായിട്ട് ഔദ്യോഗികമായിട്ട് യു ഡി എഫിൻ്റെ വന്നിട്ടില്ലെങ്കിലും വഴി ഒരുങ്ങിക്കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയ കടമ്പയും. അങ്ങനെ ഒരു വഴി ഒരുങ്ങി, വഴി വെട്ടിക്കഴിഞ്ഞു, ഇനി ആ ഗേറ്റ് അങ്ങ് കടക്കേ വേണ്ടു. അപ്പോൾ അതൊരു വലിയ നീക്കമാണ്. നമുക്കറിയാം കേരള രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ യു ഡി എഫ് രാഷ്ട്രീയത്തെ ഇഴപിരിച്ച് പരിശോധിക്കുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പിന്തുണ കൂടാതെ യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണി കേരളത്തിൽ അധികാരത്തിലേറും, അല്ലെങ്കിൽ കേരളത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന് പറയാൻ രാഷ്ട്രീയം അറിയാവുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. ആ ഒരു സാഹചര്യത്തിൽ അതിന് ഏറ്റവും വലിയ സംഭാവന നൽകിയത് ശ്രീ രമേശ് ചെന്നിത്തലയാണോ? ശ്രീ കെ എം മാണിയെ മുന്നണിയിൽ നിന്ന് അകറ്റിയ ആള് എന്ന നിലയ്ക്ക് കെ എം മാണി തന്നെ പരോക്ഷമായിട്ട് പറയാതെ പലവട്ടം പറഞ്ഞ പേര് നമുക്കറിയാം ശ്രീ രമേശ് ചെന്നിത്തലയുടേതാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തെ വീണ്ടും ഒരിക്കൽ ചെറിയ സംഗീത തടസ്സമുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ ഫസൽ ഗഫൂർ എന്തവിടേക്ക് പറയാൻ ശ്രമിച്ചു അത് പറയാം. അല്ല, ഞാൻ ശ്രീ പൊടിപ്പാറ പറഞ്ഞല്ലോ ഉമ്മൻചാണ്ടിയായത്, ഇതൊക്കെ എങ്ങനെ വരാൻ പോണെന്ന് പറഞ്ഞ കോൺഗ്രസിന് വലിയൊരു ഭൂരിപക്ഷം ഉണ്ടെന്ന് വിചാരിച്ചു കേന്ദ്രത്തിൽ. കേരളത്തിൽ നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കുകയാണെങ്കിൽ അവർ ഉമ്മൻചാണ്ടി ഒതുക്കും, അത് ഉറപ്പാണ്. അത് അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി പറഞ്ഞുകൊടുത്ത് നിൽക്കും. അപ്പോൾ അത്ര വളരെ സിമ്പിളായിട്ടുള്ളൊരു മാറ്ററാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഉമ്മൻചാണ്ടി അങ്ങോട്ടാവോ ഇങ്ങോട്ടാവോ എന്നുള്ളത് ഇതെല്ലാം ഇറ്റ് ഓൾ ഡിപ്പെൻസ്. ഇപ്പോൾ കേന്ദ്രത്തിൽ ശ്രീ പി വി നരസിംഹ റാവു വലിയ വലിയ ശക്തനായപ്പോൾ ഉടനെ കരുണാകരൻ ഒതുക്കി. എവിടെ പോയി കരുണാകരൻ? കരുണാകരൻ ഔട്ടായിപ്പോയില്ല, തിരുച്ചുവയിലേക്ക്. ഏതായാലും കരുണാകരനെക്കാട്ടും വലിയ നേതാവാണ് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ? ഉമ്മൻചാണ്ടി ഒരു ഡെപ്യൂട്ടി ലീഡറായിട്ട് വന്നതാണ്, എ കെ ആൻ്റണിയുടെ നിഴലിൽ വന്നിട്ട് പിന്നെ നേതാവായതാണ്. കെ കരുണാകരനാണ് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കോൺഗ്രസ് നേതാവ്. അദ്ദേഹത്തെ പുല്ലുപോലെ ഒതുക്കിയെന്ന്. അപ്പോൾ അതെല്ലാം ഡിപ്പെൻസ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിനെ ഒതുക്കാൻ പറ്റൂല. ശ്രീ പി സി വിശ്വനാഥ്, കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ ഉമ്മൻചാണ്ടി തന്നെ പലപ്പോഴും ആവർത്തിക്കാറുള്ളതുപോലെ രണ്ട് എം എൽ എമാർ മൂത്രമൊഴിക്കാൻ പോയാൽ താഴെ വീഴുന്ന സർക്കാരാണെന്ന് ആക്ഷേപിച്ചിട്ടും 5 കൊല്ലവും ആ സർക്കാരിനെ നയിച്ചു മെയ് വഴക്കത്തോടെ ഉമ്മൻചാണ്ടി. അങ്ങനെ കൂടുതൽ വിട്ടുവീഴ്ചയോടെ, കൂടുതൽ മെയ്വഴക്കത്തോടെ, കൂടുതൽ തന്ത്രങ്ങളോടെ ഒരു മന്ത്രിസഭയെയോ മുന്നണിയെയോ നയിക്കാൻ പ്രാപ്തരായ ഏത് നേതാവാണിപ്പോൾ ഉമ്മൻചാണ്ടിക്ക് പകരം കേരളത്തിലുള്ളത്? എല്ലാ ഘടകകക്ഷികൾക്കും സ്വീകാര്യനായ, എല്ലാ പാർട്ടി അംഗങ്ങൾക്കും സ്വീകാര്യനായ. ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റ് പ്രതിനിധികളെല്ലാം തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ, വിദ്യാഭ്യാസ വിചക്ഷണർ, മാധ്യമപ്രവർത്തകരൊക്കെയാണ്. ഞാൻ എൻ്റെ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഒരു കാര്യം വളരെ സുവ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ ഒരു പിടി നേതാക്കന്മാരുണ്ട്. ആ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല കഴിവ് തെളിയിച്ച നേതാവാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, വിവിധ ഘട്ടങ്ങളിൽ കൂടി കടന്നു വന്ന് പ്രതിപക്ഷ നേതാവായി കോൺഗ്രസിനെ ലീഡ് ചെയ്തതാണിപ്പോൾ. ശ്രീ ഉമ്മൻചാണ്ടി അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച് മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, ഇപ്പോൾ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കോൺഗ്രസിൻ്റെ നേതൃത്വം, ശ്രീ ഇവിടെ ചെങ്ങന്നൂർ, ഞാനിപ്പോൾ ചെങ്ങന്നൂരായിരിക്കുന്നത്, ശ്രീ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും എല്ലാം വളരെ ഒത്തൊരുമയോടുകൂടി തന്നെയാണ് തിരഞ്ഞെടുപ്പുകളിൽ മുന്നോട്ട് പോയിട്ടുള്ളത്, ബൈ ഇലക്ഷനുകളിൽ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു അഭിപ്രായ വ്യത്യാസമൊന്നും കോൺഗ്രസിൽ ഉണ്ടാകില്ല. കാരണം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട്. ഇത് നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന് ഡൂ ഓർ ഡൈ കാലഘട്ടമാണിത്. അതേപോലെ തന്നെ രാജ്യത്തിൻ്റെയും
ഡു ഓർ ഡൈ ആണ്. ഈ രാജ്യം ഇന്ന് കാണുന്ന പോലെ നിലനിൽക്കണമോ എന്നുള്ളതിൻ്റെ ഒരുപാട് സംശയങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, കോൺഗ്രസിനെ പഴയ കാലത്തെ പോലെയല്ല പുതിയ കാലത്ത് ഒരു ഉമ്മൻചാണ്ടി കേരളത്തിലാണോ കേന്ദ്രത്തിലാണോ വേണ്ടതെന്നാണ് ചോദ്യം. ശ്രീ വിഷ്ണുനാഥ്, ഈ രാഷ്ട്രീയ സാഹചര്യത്തെ കുറിച്ച് ആർക്കും സംശയമില്ല, പക്ഷെ അതിന് ഉമ്മൻചാണ്ടിയെ വേണ്ടത് കേരളത്തിലാണോ കേന്ദ്രത്തിലാണോ? അല്ലെങ്കിൽ ഓരോരുത്തരും കോൺട്രിബ്യൂട്ട് ചെയ്യണം. അത് ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. അതേസമയം തന്നെ പാർട്ടി ഒരു ചലഞ്ചിങ് ജോബ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അത് ഞാൻ ഏറ്റെടുക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വിനു തന്നെ പറഞ്ഞില്ല, 50 കൊല്ലം എം എൽ എ ആയിട്ട് അദ്ദേഹം ഈ ഒരു തവണ മുഖ്യമന്ത്രിയായി, പിന്നെ ഒരു 1.5 കൊല്ലം മുഖ്യമന്ത്രിയായി, വളരെ ചുരുക്കിയ സമയത്തെ അധികാരത്തിൻ്റെ പിന്നാലെ പോയിട്ടുള്ളൂ. അദ്ദേഹത്തിന് ലഭിച്ച മന്ത്രിസ്ഥാനങ്ങളൊക്കെ മറ്റു പല ആൾക്കും വേണ്ടി കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ അധികാരത്തിൽ ആർത്തി പിടിച്ചു നടക്കുന്ന ഒരാളല്ല അദ്ദേഹം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു ദാരിദ്ര്യമുള്ള കാര്യമല്ല, കോൺഗ്രസ് നേതൃത്വത്തിൽ ഇവിടെ ഇവരോടൊപ്പം തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന, ഇവർക്കൊപ്പം കഴിവുള്ള ഒരുപിടി നേതാക്കന്മാരുണ്ട് കോൺഗ്രസിൽ. കേരളത്തിലെ കോൺഗ്രസിൽ നേതൃദാരിദ്ര്യമൊന്നുമില്ല, അങ്ങനെ ആരും കരുതണ്ട. ശ്രീ ജയശങ്കർ, ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസ്സിൽ ഒരുപാട് നേതാക്കളുണ്ട്, പക്ഷേ എ ഗ്രൂപ്പിനെ കേരളത്തിൽ നയിക്കാൻ ആരുണ്ടാവും ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി? അതൊരു വലിയ ചോദ്യമാണ്. ആ കാര്യത്തിൽ ഉമ്മൻചാണ്ടി തന്നെയാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. ഉമ്മൻചാണ്ടി നേതൃസ്ഥാനം ഒഴിയുകയില്ല, അദ്ദേഹത്തിൻ്റെ ഇവിടെ ഏതെങ്കിലും ഡെപ്യൂട്ടികളെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് സാധ്യത. എ ഗ്രൂപ്പിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉണ്ട്, അതുപോലെ ഡൊമിനിക് പ്രസന്റേഷനുണ്ട്, കെ സി ജോസഫ് ഉണ്ട്, ഇവരൊക്കെ മോശക്കാരൊന്നുമല്ല, ബെന്നി ബേനാൻ, അങ്ങനെ ഒട്ടേറെ നേതാക്കന്മാരുള്ള ഒരു സംവിധാനമാണ് എ ഗ്രൂപ്പ്. എ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ വളരെ ഒരു ക്ലോസ് നിറ്റ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്, അതൊരു കൂട്ടായ നേതൃത്വമാണ്, ഒരു നേതാവല്ല, ഒരുപാട് നേതാക്കന്മാരുള്ള ഇവരൊക്കെ കൂടി ആലോചിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ് എ ഗ്രൂപ്പ്. ഐ ഗ്രൂപ്പ് പോലെയല്ല, ഐ ഗ്രൂപ്പ് ഒരു ലൂസായിട്ടുള്ള സംവിധാനമാണ്. കരുണാകരൻ്റെ കാലശേഷം വിശാല ഐ ഗ്രൂപ്പ് എന്നുള്ള നമ്മൾ പറയുന്നത്, വിശാല ഐ ഗ്രൂപ്പിൽ ഓരോ നേതാക്കന്മാർക്ക് ഓരോ താല്പര്യമാണ്, പക്ഷേ അതിൻ്റെ നേർ സ്ഥാനത്ത് ഇപ്പോൾ രമേശ് കയറി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എനർജി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഐ എ ഗ്രൂപ്പ് അങ്ങനെയല്ല, അത് സുസംഘടിതമായ ഒരു സംവിധാനമാണ്. ഇവർ ഉണിലും ഉറക്കത്തിലും ഒരുമിച്ചുള്ളവരാണ്, ഒരേ രീതിയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നവർ പോലുമാണ്. അതുകൊണ്ട് എ ഗ്രൂപ്പിൻ്റെ ഭാവിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതില്ല, അവർ ഫൈറ്റ് ചെയ്ത് തന്നെ നിൽക്കും, ആ കാര്യത്തിൽ ആ ഒരു സംശയമില്ല. മറ്റൊരു കാര്യം ശ്രീ ജയശങ്കർ, ഇപ്പോൾ അപ്രതീക്ഷിതമായി ഉമ്മൻചാണ്ടിയെ എ ഐ സി സി ജനറൽ സെക്രട്ടറി ആക്കിയതുപോലെ കേരളത്തിലേക്ക് അപ്രതീക്ഷിതമായി ഒരു കെ പി സി സി അധ്യക്ഷനും എത്തുമോ? നിശ്ചയമായിട്ടും ഒരു പുതിയ കെ പി സി സി അധ്യക്ഷൻ ഉടനെ തന്നെ ഉണ്ടാകും, യാതൊരു സംശയം വേണ്ട. അത് ഒരു പക്ഷേ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഉണ്ടാകും. ഒരു ചെറുപ്പക്കാരനായ നേതാവിനാണ് ഞാൻ നോക്കിയിട്ട് സാധ്യത കാണുന്നത്. കാരണം രാഹുൽ ഗാന്ധി, ഞാൻ രാഹുൽ ഗാന്ധിയെ കുറച്ച് കാണുന്ന ആളല്ല, ഇവിടെ വിഷ്ണുനാഥ് പ്രകടിപ്പിച്ച വികാരത്തോട് യോജിക്കുന്ന ആളാണ്. ഇന്ത്യ രാജ്യം നിലനിൽക്കണം, അതിന് കോൺഗ്രസ് നിലനിൽക്കണം, ആ കാര്യത്തിൽ ഇടതുപക്ഷ പാർട്ടികളടക്കം കോൺഗ്രസുമായിട്ട് യോജിക്കണം, എല്ലാവരും കൈകോർക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. വിഷ്ണുനാഥ് പറഞ്ഞ അഭിപ്രായത്തോട്, ആ അഭിപ്രായത്തോട് 100% യോജിക്കുന്നു. പക്ഷേ അത് ഏത് രീതിയിൽ ചെയ്യാൻ കഴിയും, അത് എത്ര ഭാവനാപൂർണ്ണമായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്, നമുക്ക് ആർക്കും അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഹൈക്കമാൻഡിൽ ഇപ്പോൾ വിഷ്ണുനാഥ് അടക്കമുള്ള ആളുകളുണ്ട്. നല്ല പ്രാപ്തനായ ഒരു നേതാവ് ഇവിടെ കെ പി സി സിയിലേക്ക് വരേണ്ട ആവശ്യമാണ്. കാരണം കെ പി സി സി ഇന്നിപ്പോൾ കേരള രാജ്യത്തുള്ള ഏറ്റവും നല്ല കോൺഗ്രസ് കമ്മിറ്റികളിൽ ഒന്നാണെങ്കിൽ പോലും പല ജില്ലകളിലും നമുക്കറിയാം കോൺഗ്രസ് പ്രവർത്തനം വളരെ ശിഥിലമാണ്. ഇപ്പോൾ കൊല്ലത്ത് നിന്ന് എത്രയോ കാലമായിട്ട് ഒരു കോൺഗ്രസ്സുകാരും ജയിച്ചിട്ടില്ല. ഏറ്റവും അവസാനം പ്രതാപവർമ്മ തമ്പാനോ അങ്ങനെ ആരോ ആണ് ജയിച്ചിട്ടുള്ളത്. അതിനുശേഷം ആരും ജയിച്ചായിട്ട് നമുക്ക് ചരിത്രമില്ല. കൊല്ലത്ത് കോൺഗ്രസ്സുകാരില്ലാത്തതുകൊണ്ടാണോ? പ്രേമേന്ദ്രൻ മത്സരിക്കുമ്പോൾ ജയിക്കുന്നുണ്ട്, പീതാംബരക്കുറുപ്പ് മത്സരിക്കുമ്പോൾ ജയിക്കുന്നുണ്ട്, പക്ഷേ അസംബ്ലിയിൽ കാര്യം ജയിക്കുന്നില്ല. വിഷ്ണുനാഥിൻ്റെ ജില്ലയാണ് കൊല്ലം, ഞാൻ വിഷ്ണുവിനെ മോശപ്പെടുത്തി പറഞ്ഞല്ല. അതുപോലെ കോഴിക്കോട് കോൺഗ്രസ്സുകാരില്ലാത്തതുകൊണ്ടാണ് എം കെ രാഘവൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുമ്പോൾ അദ്ദേഹം ജയിക്കും, പക്ഷേ നിയമസഭയിലെ കാര്യം ജയിക്കുന്നില്ല. പി ശങ്കരൻ അല്ലെങ്കിൽ സുജന പാലൊക്കെ ജയിച്ചതിന് ശേഷം ആരും ജയിക്കുന്നില്ല. അത് എന്തുകൊണ്ട് ജയിക്കുന്നില്ല എന്ന് ചോദിക്കട്ടെ. ഇടുക്കി ജില്ലയിൽ കോൺഗ്രസ്സുകാരില്ലാത്തതുകൊണ്ടാണ്, ഒരു കോൺഗ്രസ്സുകാരും ജയിക്കുന്നില്ല. അപ്പോൾ ഇവിടെ സംഘടനാപരമായ ദൗർബല്യമുണ്ട്, അത് പരിഹരിക്കണം. അതിന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മാത്രമല്ല എല്ലാ കോൺഗ്രസ്സുകാരും ഒറ്റക്കെട്ടായിട്ട് ശ്രമിക്കണം, അല്ലാതെ ഒന്നും കാര്യം നടക്കുകയില്ല. കോൺഗ്രസ്സിന് ജയിക്കാവുന്ന പല മണ്ഡലങ്ങളിൽ, ഇപ്പോൾ എൻ്റെ വീടിരിക്കുന്ന ചാലക്കുടി മണ്ഡലത്തിലടക്കം കഴിഞ്ഞ തവണ പാർലമെൻറ്റിൽ മത്സരത്തിൽ എങ്ങനെയാണ് തോറ്റുപോയത്? നല്ലവരായ കോൺഗ്രസ്സുകാർ പി സി ചാക്കോടിൽ നിന്ന് ധാരാളം പൈസ മേടിച്ചതിന് ശേഷം അദ്ദേഹത്തിന് എതിർ പ്രവർത്തിച്ചു, അല്ലാതെ ചാലക്കുടിയിൽ തോക്കാൻ പറ്റുമോ? ചാലക്കുടി മണ്ഡലത്തിൽ കോൺഗ്രസ് തോക്കണമെങ്കിൽ പണിയെ ദൂരമുണ്ട്, 7-6 മണ്ഡലങ്ങൾ ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. സമയ ചുരുക്കമുണ്ട്, അസംബ്ലി സെഗ്മെന്റ് നിർത്താതിരിക്കാൻ നിവർത്തിയില്ല. ശ്രീ ജയശങ്കർ, വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. ശ്രീ ജയശങ്കർ, ശ്രീ പി സി വിഷ്ണുനാഥ്, ശ്രീ ജോർജ് പടിപ്പാറ, ഡോക്ടർ ഫസൽ ഗഫൂർ, എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറുകളുടേതോ ആദരിക്കലിൻ്റേതോ ഒക്കെ നാളുകളാണ്. പ്രചാരണത്തിനിടയിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെ മിസോറാം ഗവർണറാക്കിയത്. വോട്ടെടുപ്പിന് തലേന്നാണ് കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയെ എ ഐ സി സി ജനറൽ സെക്രട്ടറിയാക്കിയത്. ഇത് വാഴ്ത്തലാണോ വീഴ്ത്തലാണോ എന്ന്
അമിത്ഷായ്ക്കും രാഹുൽ ഗാന്ധിക്കും മാത്രം അറിയാം. ന്യൂസ് അവസാനിക്കുന്നു. ഇനി നൈൻ ടൈം.